നമസ്കാരം, ഞാൻ ഷാഹിന. അറിവ് നേടുക എന്നത് ഓരോ മനുഷ്യന്റെയും അവകാശമാണ് അല്ലേ? എന്നാൽ ആ ഒരു യാത്രയില് പാതി വഴിയില് തളർന്നു പോയ ഒത്തിരി പേര് നമ്മുടെ മൈൻഡിലുണ്ട്. അവര് തിരികെ അറിവിന്റെ വിദ്യാഭ്യാസത്തിന്റെ ലോകത്തേക്ക് തിരികെ കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യത്തോടെയാണ് മൈൻഡിന്റെ ഏറ്റവും വലിയ ബൃഹത്തായ പ്രോജക്റ്റ് പ്രേരണ മുന്നോട്ട് പോകുന്നത്. അക്ഷര വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാൾ പോലും മൈൻഡിൽ ഉണ്ടാവരുത് എന്ന ലക്ഷ്യത്തോടൊപ്പം തന്നെ തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുള്ള ഏതൊരു വ്യക്തിയെയും അതിലേക്ക് കൊണ്ടുവരിക എന്നതും പ്രേരണയുടെ ഒരു വലിയ ലക്ഷ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് വളരെ സന്തോഷപൂർവ്വം നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് ഇക്വാലൻസി പ്ലസ് ടു ഇക്വാലൻസി എക്സാമിനേഷനില് മികച്ച വിജയം നേടിയ ആളുകളെ ആദരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ആ ഒരു വെബിനാറിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുന്നേ ആയിട്ട് നമുക്ക് ഈശ്വര പ്രാർത്ഥനയിലേക്ക് കടക്കാം. നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകെ നമേ, നല്ല വാക്കിന്റെ ശീലം ചൊല്ലുവാൻ നാവിനാകെ നമേ, സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിലിണയാകണേ, സത്യമെന്നുള്ള ശീലമോടെന്നെ ശാന്തി പറയണമേ. ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് ആദ്യം നമുക്ക് സിനി ടീച്ചറെ സ്വാഗതം ചെയ്യാം. പ്രേരണയുടെ കോർഡിനേറ്ററും മൈൻഡ് മെമ്പറും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സിനി ടീച്ചറെ സ്വാഗതം പ്രസംഗിക്കാനായി സ്വാഗതം ചെയ്യും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മൈൻഡിനെ സംബന്ധിച്ച് ഏറ്റവും ശുഭസായാഹ്നമാണിത്, ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷം. എന്റെ കർത്തവ്യം സ്വാഗതം ആശംസിക്കുക എന്നതാണ്. അധ്യക്ഷ പദം അലങ്കരിക്കുന്ന മൈൻഡ് മെമ്പറും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആശാ മേരി തരിയൻ, ഉദ്ഘാടകയായി നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീമതി തസ്മിൻ ഷിഹാബ്, നല്ലൊരു എഴുത്തുകാരിയും പേഴക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയുമാണ്. നിരവധി ബാലസാഹിത്യ കൃതികൾ എഴുതി വായനക്കാരിലേക്ക് എത്തിച്ച് നിറയെ പുരസ്കാരങ്ങൾ നേടിയ മഹനീയം വ്യക്തിത്വം എന്നതിലുപരി നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഏറെ മനസ്സുള്ള, സ്നേഹമുള്ള, എല്ലാവരെയും പരിഗണിക്കുന്ന ടീച്ചറെയും ഈ വേദിയിലേക്ക് ഏറ്റവും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിക്കുന്ന മൈൻഡിന്റെ ചെയർമാൻ ശ്രീ കൃഷ്ണകുമാർ, സാഫല്യം കോർഡിനേറ്റർ ശ്രീ സുദീപൻ, പ്രയാണിന്റെ കോർഡിനേറ്റർ ദിവ്യ, വിയുടെ കോർഡിനേറ്റർ ഷിബിന, സ്പീക്കേഴ്സ് ക്ലബിന്റെ കോർഡിനേറ്ററായ പൂനം റോസ് എബ്രഹാം, നമ്മളുടെ ഏവരുടെയും പ്രിയങ്കരിയായ മൈൻഡ് എൻ്റെ പ്രിയ സുഹൃത്തുമായ ശ്രീജ ടീച്ചർ, നന്ദി അർപ്പിക്കുന്നത് ശ്രീജ ടീച്ചറാണ്. എല്ലാവരും ഈ മഹത്തായ ചടങ്ങിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും സ്വപ്നം കാണുന്നവരാണ് അല്ലേ? വെറുതെ അങ്ങനെ ഇരുന്ന് ഉറക്കം വരുമ്പോൾ അല്ലെങ്കിൽ കണ്ണടച്ചിരുന്നു കൊണ്ട് കാണുന്നതാണ് സ്വപ്നം. പക്ഷേ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ഒരുപാട് പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വലിയ സ്വപ്നം കാണുവാനും അതിനെ പ്രയത്നത്തിലൂടെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേർത്ത രണ്ട് സുമനസ്സുകളെ ആദരിക്കുന്ന ചടങ്ങിനാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. അനുമോദനം എന്നതിലുപരി നിങ്ങളെ രണ്ടുപേരെയും നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുൾ ഹക്കീം എന്ന എൻ്റെ പ്രിയപ്പെട്ട അക്കുവിനെയും, കാഞ്ഞിരപ്പള്ളിയിലാണ് ഷീജ താമസിക്കുന്നത്, കോട്ടയത്തുള്ള കാഞ്ഞിരപ്പള്ളിയിൽ, പാലക്കാട് ഒറ്റപ്പാലത്ത് നിന്നുമാണ് അക്കു ഉള്ളത്, അവരുടെ അനുഭവങ്ങളും
അഭിപ്രായങ്ങളും ഒക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയേണ്ടതുണ്ട് പിന്നീട്. എന്നാലും ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത അർഹിച്ചുകൊണ്ട് ഞാൻ അവരെ അനുമോദിക്കുന്നില്ല, എന്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി നിങ്ങൾക്ക് നിറയെ അഭിവാദ്യങ്ങൾ നൽകുകയാണ്. എല്ലാവരെയും, ആരെയും വിട്ടുപോയിട്ടില്ലെന്ന് വിചാരിക്കുന്നു, എല്ലാവരെയും ഹൃദയപൂർവ്വം നമ്മുടെ വിയിലെ മെമ്പേഴ്സിനെ ഈ പരിപാടി ഭംഗിയാക്കി തീർക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഏറ്റവും ഹൃദയപൂർവ്വം പ്രേരണയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും മൈൻഡിന്റെ പേരിലും ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിച്ചുകൊണ്ട് നന്ദി. ഇനി നമ്മളുടെ അധ്യക്ഷൻ, ഞാൻ അടുത്ത കർത്തവ്യം ആശയിലേക്ക് ഏൽപ്പിക്കുകയാണ്. നമ്മുടെ അധ്യക്ഷനായിട്ട് ആശ മേരി തരിയനാണുള്ളത്. നമ്മുടെ മൈൻഡിന്റെ ഫൗണ്ടറും മൈൻഡിന്റെ എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്ന നമ്മുടെ കോട്ടയത്ത് നിന്നുമുള്ള ആശ മേരി തരിയനെ ഏറ്റവും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മുഖ്യാതിഥിയും അധ്യാപികയും എഴുത്തുകാരിയുമായ നമുക്ക് മൈൻഡിലെ അമ്മമാർക്ക് ഒരുപാട് പരിചിതയായ പ്രിയപ്പെട്ട തസ്മിൻ ടീച്ചർ ആശംസകൾ അർപ്പിക്കാൻ എത്തിയിരിക്കുന്ന മൈൻഡ് ചെയർമാൻ ശ്രീ കൃഷ്ണകുമാർ, മൈൻഡിന്റെ വിവിധ പ്രൊജക്റ്റുകളുടെ കോർഡിനേറ്റർമാരായ സുദീപൻ, ഷിബിന, ദിവ്യ, പൂനം, ഇന്ന് ഇങ്ങനൊരു ചടങ്ങ്, ഇങ്ങനൊരു ഒത്തുകൂടലിന് തന്നെ കാരണക്കാരായ, നമുക്ക് ഒരുപാട് അഭിമാനത്തിന് വക നൽകുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷീജാമോൾ, ഹക്കീം എന്ന നമ്മുടെ പ്രിയപ്പെട്ട അക്കു, പ്രേരണ കോർഡിനേറ്റർമാരായ സിനി ടീച്ചർ, ശ്രീജ ടീച്ചർ, മറ്റ് മൈറ്റ് കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും ഈ ചടങ്ങിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം, നമസ്കാരം. ഒത്തിരി സന്തോഷത്തോടെ, അതിലേറെ അഭിമാനത്തോടെയാണ് നാം ഓരോരുത്തരും ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. ദീർഘനാളായിട്ട് പഠനം മുടങ്ങിപ്പോയി എങ്കിലും ഒരുപാട് തടസ്സങ്ങളെ അതിജീവിച്ച് പഠനം പുനരാരംഭിക്കുകയും നല്ല വിജയം കരസ്ഥമാക്കുകയും ചെയ്ത, പ്ലസ് ടു തുല്യതാ പരീക്ഷയിൽ നല്ല വിജയം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ഷീജാമോളും അക്കുവും, ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി അഭിമാനമുണ്ട് നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ. ഒരിടത്ത് വായിച്ച ഒരു കാര്യമാണ്, ഒരു പക്ഷെ നമുക്ക് ഓരോരുത്തർക്കും അനുഭവമുള്ള കാര്യമാണ്, നഷ്ടപ്പെട്ടത് എന്ത് എന്നതല്ല, അവശേഷിക്കുന്നത് എന്ത് എന്നതാണ് അതിജീവനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഒത്തിരി കാര്യങ്ങള് നഷ്ടപ്പെട്ടു പോയവരാണ് മൈൻഡിലെ ഒരുപാട് പേര്. എല്ലാവരും തന്നെ അങ്ങനെയാണ്, ഒത്തിരി കാര്യങ്ങള്, ശാരീരിക പരിമിതി നിന്ന് തുടങ്ങി വീട്ടിലെ സാഹചര്യങ്ങള്, സാമ്പത്തികപരമാവാം, കുടുംബപരമാവാം, അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങള് നമുക്ക് ഒരുപാട് നഷ്ടപ്പെടലുകൾ സമ്മാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി എന്താണ് എൻ്റെ കയ്യിൽ മിച്ചമുള്ളത്? എൻ്റെ കയ്യിൽ മിച്ചമുള്ളത് ഉപയോഗിച്ച് എനിക്ക് എന്ത് ചെയ്യാനാവും എന്ന് പറഞ്ഞാല്, നിറയെ ഇരുട്ടുള്ള ഒരു മുറിയാണ്. ആ ഇരുട്ടുള്ള മുറിക്കകത്ത് ഒരു വെട്ടം ഇട്ടാലാണ് ആ വെട്ടത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുക. ഒരുപാട് വെളിച്ചമുള്ളിടത്ത് ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചാലോ ഒരു ബൾബ് കത്തിച്ചാലോ നമുക്കൊന്നും തോന്നില്ല, ആ ബൾബിന്റെ പ്രാധാന്യമോ ആ മെഴുകുതിരിയുടെ പ്രാധാന്യമോ നമുക്ക് ബോധ്യപ്പെടില്ല. പക്ഷേ ഇരുട്ട് നിറഞ്ഞ ഒരിടത്ത് ഒരു വെളിച്ചം വരുമ്പോൾ ആ വെളിച്ചത്തിന് തിളക്കമേറും. നമ്മുടെ ഈ രണ്ട് പ്രിയപ്പെട്ട മക്കൾ ഇരുട്ടിൽ വെളിച്ചം തെളിയിച്ചവരാണ്. അസൗകര്യങ്ങളും പരിമിതികളും ഒക്കെ ഇരുട്ടായിട്ടുണ്ടായിരുന്നിട്ടും പഠിക്കാനുള്ള ആഗ്രഹം അത് ഒത്തിരി തീവ്രമായി ഉള്ളിൽ സൂക്ഷിച്ച്, പഠിക്കാനായിട്ട് എന്തൊക്കെയാണ് എനിക്ക് വേണ്ടത്, അതിനുവേണ്ടി ആരൊക്കെയാണ് എന്നെ പിന്തുണയ്ക്കാൻ എത്തുന്നത്, അതൊക്കെ മനസ്സിലാക്കി അന്വേഷിച്ച് കണ്ടെത്തി നല്ല വിജയം അവർ നേടിയെടുത്തു. സന്തോഷം കൊണ്ട് നമ്മുടെ കണ്ണ് നിറയ്ക്കുന്നവരാണ് ഇവർ രണ്ടുപേരും.
കുറച്ചുകൂടി ഇത് മനസ്സിലാവണമെങ്കിൽ ഞാനൊരു സംഭവകഥ പറയാം. നമ്മുടെ മാഡം ക്യൂറിയെ കുറിച്ച് കെമിസ്ട്രിയോ ഫിസിക്സോ ഒക്കെ പഠിച്ചവർ കേട്ടിട്ടുണ്ടാവും. കെമിസ്ട്രിയിലും ഫിസിക്സിലും നൊബേൽ സമ്മാനം നേടിയ ആളാണ് മാഡം ക്യൂറി. റേഡിയം എന്ന മൂലകം കണ്ടുപിടിച്ച ആളാണ്. അപ്പൊ മാഡം ക്യൂറി റേഡിയം എന്ന മൂലകം കണ്ടുപിടിച്ച ആ സംഭവം ഒന്ന് പറയാം. മാഡം ക്യൂറിയും മാഡം ക്യൂറിയുടെ ഭർത്താവും അവർ വളരെ ദരിദ്രരായിരുന്നു. പക്ഷേ രസതന്ത്ര പരീക്ഷണങ്ങള് അവരുടെ കയ്യിലുള്ള സമ്പാദ്യങ്ങളെല്ലാം വിറ്റഴിച്ച് അവർ നടത്തി. ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട് അവർക്ക്. വിശപ്പടക്കാനായിട്ട് കൂലിപ്പണി വരെ എടുത്തു. അങ്ങനെ അവര് മുന്നോട്ട് പോകവെ പ്രത്യേകിച്ച് അവർ ചെയ്തിരുന്ന അന്നത്തെ പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത പിച്ച്ബ്ലെൻഡ് എന്ന അസംസ്കൃത വസ്തുവിന്റെ പരീക്ഷണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം തുടർച്ചയായിട്ട് ഈ പരീക്ഷണങ്ങൾ നടക്കുകയാണ്. അവസാനം ഒരു രാത്രി, ഒരു ദിവസം ഇങ്ങനെ രാത്രി ആകാറായി, പരീക്ഷണങ്ങൾ നടത്തി നടത്തി അവസാനം ഈ അസംസ്കൃത വസ്തു ചെയ്ത് ചെയ്ത് വന്നപ്പം ആകെ അവർ ചെയ്തുകൊണ്ടിരുന്ന കോപ്പയില് ഒരു ദ്രാവകമാണ് അവശേഷിച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോ ആ ദ്രാവകവും അങ്ങ് ആവിയായിപ്പോയി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം ചെയ്തുകൊണ്ട് വന്നിരുന്നതെന്നും ഇനി മിച്ചമില്ലാത്ത അവസ്ഥ. അവര് വളരെ സങ്കടത്തോടെ നിരാശയോടെ പോയി കിടന്നു. രാത്രിയിൽ എപ്പോഴും അവര് കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് കണ്ട കാഴ്ച, അവരുടെ പരീക്ഷണശാല നിറയെ ഇങ്ങനെ വെളിച്ചം നിറഞ്ഞു നിൽക്കുകയാണ്. ചെന്ന് നോക്കിയപ്പം അവര് കണ്ട കാഴ്ച അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അവരാ അസംസ്കൃത വസ്തുവിന്റെ പരീക്ഷണം വഴി കണ്ടെത്തിയ മൂലകമാണ് റേഡിയം. ഈ റേഡിയം പക്ഷേ വെളിച്ചത്തില് നമുക്ക് അതിന്റെ പ്രസൻസ് മനസ്സിലാക്കാൻ പറ്റില്ല. ഇരുട്ടിലാണ്, ഇരുട്ടുണ്ടെങ്കിൽ മാത്രമേ റേഡിയത്തിന്റെ വെളിച്ചം നമുക്ക് അറിയാൻ കഴിയൂ. ഇതുപോലെയാണ്, അതായത് ഇരുട്ട്, ഇരുട്ടെന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു നെഗറ്റീവായിട്ട് തോന്നുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇരുട്ട് അപ്രതീക്ഷിതമായി എത്തുമ്പോൾ അത് മനസ്സിനെ മടുപ്പിക്കാതെ ആ ഇരുട്ടിലും വെളിച്ചം തിരയാനായിട്ട് നമുക്ക് സാധിച്ചാൽ, ഇരുട്ടെന്ന് പറയുന്നത് പലപ്പോഴും ഇതുപോലെ തിളക്കമാർന്ന വിജയങ്ങളുടെ വെളിച്ചം കടന്നു വരാനുള്ള ഒരു മുന്നോടിയാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളായി നമ്മുടെ ഈ രണ്ട് മക്കളെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇനി എനിക്ക് സംസാരിക്കാനുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഇപ്പോഴ പ്രേരണ പ്രൊജക്റ്റിന്റെ ഭാഗമായി, മൈൻഡിന്റെ പ്രേരണ പ്രൊജക്റ്റിന്റെ ഭാഗമായി രണ്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ തുല്യതയിലും റെഗുലർ ക്ലാസ്സുകളിലും ഒക്കെ ആയിട്ട് ഏകദേശം 90 കുട്ടികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ ചേട്ടനും ചേച്ചിയും നിങ്ങളോട് പറഞ്ഞു തരുന്ന ഒരു വലിയ പാഠമുണ്ട്. ആ പാഠം നിങ്ങൾ ഓരോരുത്തരും ഉൾക്കൊള്ളണം. അവരുടെ ജീവിതം കൊണ്ടാണ് അവർ നിങ്ങളോട് സംസാരിക്കുന്നത്, വാക്കുകൾ കൊണ്ടല്ല. അവർക്ക് സാധിച്ചത് നാളെ നിങ്ങൾക്ക് സാധിക്കാനുള്ളതാണ്. നിങ്ങൾക്കതിന് സാധിക്കും. ഇനി പിന്നാലെ വരുന്നവർക്ക് ഒരു സന്ദേശമായും ഒരു പ്രചോദനമായും മാറാനുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. എനിക്കറിയാം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒത്തിരി തടസ്സങ്ങളുണ്ട്, പഠനത്തിൽ തടസ്സങ്ങളും ഉണ്ടാവാം, ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ തടസ്സങ്ങൾ, ശാരീരികമായ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്, വേദനകളുണ്ട്, പഠിച്ചാൽ ശരിയാവില്ലെന്നുള്ള തോന്നലുകളുണ്ട്, പഠിച്ചാൽ മറന്നു പോകുന്നുണ്ടാവും. ഒന്നും സാരമില്ല, നമുക്ക് ഈ ഇരുട്ടിനെ വെളിച്ചമാക്കാൻ നമുക്കും കഴിയും. കാരണം നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ എല്ലാവരും, പ്രേരണ പ്രോജക്റ്റിലുള്ള ഓരോരുത്തരും എപ്പോഴും സന്നദ്ധരായി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾക്ക് ഒരു മൂലധനമേ ആവശ്യമായിട്ടുള്ളൂ, പഠിക്കാനുള്ള താല്പര്യം, അറിയാനുള്ള താല്പര്യം. ആ അറിവ് നേടാനുള്ള താല്പര്യം എത്രത്തോളം നിങ്ങളിൽ തീവ്രമാകുന്നുവോ അത്രത്തോളം വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടേയിരിക്കും.
ഒറ്റയ്ക്കാണെന്ന് ആരും വിചാരിക്കേണ്ട, എല്ലാവരും ഒപ്പമുണ്ട്. നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് നീങ്ങണം. നമുക്ക് തീർച്ചയായിട്ടും വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾ സമ്പാദിക്കുന്ന വിജയം നിങ്ങൾ കരുതുന്ന പോലല്ല, ഒത്തിരി പേർക്ക് സന്തോഷവും പ്രചോദനവും അഭിമാനവും ഒക്കെ ആയിത്തീരുന്നതാണ്. അത് മറക്കരുത് എൻ്റെ മക്കള്. തീർച്ചയായിട്ടും പഠിക്കണം. പഠിക്കാനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണെങ്കിലും അതിനെ നമുക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ആദ്യം പറഞ്ഞ കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നഷ്ടപ്പെട്ടത് എന്ത് എന്നതല്ല, അവശേഷിക്കുന്നത് എന്ത് എന്നതാണ് അതിജീവനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. നമുക്ക് അതിജീവിക്കണം. നഷ്ടപ്പെട്ടത് എല്ലാം നഷ്ടപ്പെട്ടോട്ടെ, പക്ഷെ ഇനിയും നിങ്ങളുടെ കൈവശം പലതും മിച്ചമുണ്ട്. മിച്ചമുള്ളതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. മിച്ചമുള്ളത് നിങ്ങളോട് പറയുന്ന പല കാര്യങ്ങളും ഉണ്ട്. അറിയാനുള്ള ആഗ്രഹത്തെ മുറുകെ പിടിക്കുക. എല്ലാവരും ഒപ്പമുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവരും ഒപ്പമുണ്ടെന്ന് ഉറക്കെ ഉറക്കെ പറയുകയാണ്, ഞങ്ങൾ എല്ലാവരും ഒപ്പമുണ്ട്. എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അത് ഞങ്ങൾ തന്നിരിക്കും. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും. അടുത്ത വർഷം ഇവരുടെ സ്ഥാനത്ത് നിങ്ങൾ ഓരോരുത്തരുമാണ്. പിന്നാലെ വരുന്ന മക്കൾക്ക് പ്രചോദനമാകാൻ നിങ്ങൾക്കാണ് സാധിക്കുന്നത്. മാതാപിതാക്കള് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. മക്കള് നന്നായിട്ട് പഠിക്കും. അവർക്ക് പറ്റും. അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക മാത്രം ചെയ്യുക. അറിയാനുള്ള അവരുടെ താല്പര്യത്തെ ഊതി കത്തിക്കാൻ നിങ്ങൾക്കുമാവും. ഷീജാമോളിലേക്കും അക്കുവിലേക്കും തിരിച്ചെത്തട്ടെ. ഇനിയും പഠിക്കണമെന്നും ഒരു വരുമാന മാർഗം കണ്ടെത്തണമെന്നും ഒത്തിരി ആഗ്രഹിക്കുന്നവരാണ് ഇവർ ഇരുവരും എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മുന്നോട്ട് നന്നായിട്ട് പഠിക്കാനും പഠിത്തം അവസാനിപ്പിക്കാതെ ഇനിയും പഠിക്കാനും അറിവ് നേടാനും ആ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു നൽകാനും ഇരുവർക്കും ആവട്ടെ. അതിനായി എല്ലാ പിന്തുണയും അറിയിക്കുന്നു. മൈൻഡിൻ്റെ പേരിലും പ്രേരണ പ്രോജക്റ്റിൻ്റെ പേരിലും അറിയിക്കുന്നു. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അറിയിക്കുന്നു. ഒരുപാട് നന്മകളുണ്ടാവും. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. അടുത്തതായിട്ട് നമ്മുടെ മുഖ്യാതിഥി, ഞാൻ പറഞ്ഞു ടീച്ചർ നമുക്ക് സുപരിചിതയാണ്, തസ്മിൻ ടീച്ചർ. എഴുത്തുകാരിയാണ്, അധ്യാപികയാണ്. നമ്മുടെ അമ്മമാരുടെ കൂട്ടത്തിലിരുന്ന് സംസാരിച്ച് അവരെ ഒരുപാട് ആശ്വസിപ്പിച്ചു, സന്തോഷിപ്പിച്ചു, പ്രചോദിപ്പിച്ചു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. ടീച്ചറാണ് ഇന്ന് നമ്മുടെ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടകയും മുഖ്യാതിഥിയുമായി എത്തിയിരിക്കുന്നത്. ടീച്ചറെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നമസ്കാരം. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ആശ മാം പറഞ്ഞ പോലെ രക്ഷിതാക്കളോടൊപ്പം ചേർന്നിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ. ഇപ്പോൾ ഞാനുള്ളത് മക്കളുടെ കൂടെയാണ് അല്ലേ. എൻ്റെ കൂടി മക്കളാണ് എൻ്റെ മുമ്പിലുള്ളത്. നമ്മൾ കാണുന്നില്ലെങ്കിൽ കൂടിയും ഓരോ ഒരുപാട് അകലത്തിലാണെങ്കിൽ കൂടിയും എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഏറ്റവും അടുത്താണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്കും അത് തോന്നുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെയാണ്, അത് തന്നെയാണ് സത്യം. പിന്നെ ഇവിടെ ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഷീജയ്ക്കും ഹക്കീമിനും, രണ്ടുപേരും ഞാൻ കണ്ടിട്ടില്ല എങ്കിൽ പോലും അവരുടെ മുഖം എനിക്കറിയില്ലെങ്കിലും അവരുടെ രൂപം ഞാൻ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് അവരെന്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ആ രണ്ടു മക്കൾക്കും, രണ്ട് അനിയനും അനിയത്തിക്കും അല്ലേ, എൻ്റെ കുഞ്ഞനിയനും അനിയത്തിക്കും ഹൃദ്യമായ ഒരു ആശംസ, സ്നേഹം, സന്തോഷം, എല്ലാ പ്രോത്സാഹനവും ചേർന്ന് നിന്ന് പറയുകയാണ്. ഇനിയും തുടർന്ന് നിങ്ങൾ ഇനിയും ഇനിയും അറിവിൻ്റെ ലോകത്ത് ഒരു വെളിച്ചമായി മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്, പ്രത്യാശിക്കുകയാണ്, ആശംസിക്കുകയാണ്. അത് ഒരു പ്രചോദനമാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ ഒരു വിജയവും അതിൻ്റെ ഈ ഒരു അനുമോദന യോഗവും അതിനെ കേൾക്കാനിരിക്കുന്ന ഈ മക്കൾക്ക് കിട്ടുന്ന ഒരു വലിയൊരു പ്രോത്സാഹനവും പ്രചോദനവും ആണെന്ന് നിങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഞങ്ങൾക്കും ഇത് സാധിക്കും, ഞങ്ങളും ഇത് ചെയ്യേണ്ടവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കും എത്താൻ പറ്റും എന്നുള്ള വലിയൊരു സ്വപ്നത്തിന്റെ ലോകത്തിലേക്കാണ് അവരെ നമ്മൾ കൈപിടിച്ചു കൊണ്ടുപോവുക. ഇവിടെ നമ്മൾ സംസാരിച്ചവർ പറഞ്ഞൊരു കാര്യം, പഠനം കുറേ അങ്ങ് മുടങ്ങിപ്പോയി, എന്തൊക്കെയോ
സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ മങ്ങലേറ്റ് ഒരു അന്ധകാരത്തിന്റെ അല്ലെങ്കിൽ ഇരുട്ടിന്റെ ലോകത്ത് ഒരു തെരിവെട്ടം ആയിട്ട് നിൽക്കുന്ന ചില ജീവിതം അല്ലെ, ചില അനുഭവം, അതൊന്നുമല്ല. കാരണം നമുക്ക് പഠനം ഒരിക്കലും മുടങ്ങില്ല. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. പഠനം എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ സ്വയം ആർജിച്ചെടുക്കുന്ന നമ്മുടെ അറിവിന്റെ ലോകമാണത്. അത് നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിയാൽ, ഒന്ന് ആകാശത്തിലേക്ക് നോക്കിയാൽ, നമ്മളിലേക്ക് തന്നെ നോക്കിയാൽ, നമ്മുടെ ചുറ്റും കാണുന്ന എന്തോ ആയിക്കോട്ടെ, ഒരു മണ്ഡരി ആയിക്കോട്ടെ, അതിലേക്ക് നോക്കിയാലും അവിടെ നിന്ന് കിട്ടുന്ന അറിവും അത് നമ്മൾ ആർജിച്ചെടുക്കുന്ന ഒരു പഠനമാണ്. അപ്പൊ ആ പഠനം പ്രധാനമാണ്. നമ്മുടെ ഈ ടെക്സ്റ്റ് ബുക്കിൽ അച്ചടിച്ചു വെച്ച കുറെ അക്ഷരങ്ങളല്ല പഠനം. അതിൻ്റെ ഉള്ളിലേക്കല്ല നമ്മുടെ പഠനത്തെ തളച്ചിടേണ്ടത്. മറിച്ച് നിങ്ങളുടെ കണ്ണും കാതും മനസ്സും തുറന്ന് വെച്ചേക്കുക. അങ്ങനെ കിട്ടുന്ന അറിവിന്റെ ലോകം, ആ പഠനത്തിന്റെ ലോകം, അതായിരിക്കട്ടെ നിങ്ങളുടെ മനസ്സിന്റെ വെളിച്ചം, നിങ്ങളുടെ ജീവിതത്തിന്റെ വെളിച്ചം എന്ന് ഞാൻ ആദ്യം ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ, ഞാനൊരു ടീച്ചറാണല്ലോ, ഇവിടെ സിനി ഒരു ടീച്ചറാണല്ലോ, അങ്ങനെ ഒത്തിരി ടീച്ചർമാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ ടീച്ചർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാല്, നമ്മള് പഠിപ്പിക്കുന്നവരല്ല ഒരിക്കലും ടീച്ചർമാര്. കാരണം ഒരു അറിവിലേക്ക് പോകുന്ന ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, അവരെ എന്ത് ചെയ്യും, നമ്മൾ ഒരു ചൂണ്ടുവിരൽ കൊടുക്കും അവർക്ക് അല്ലെ, ഇതിലെ പോയാൽ ഇന്നടത്ത് എത്താം, ഇപ്പുറത്തൂടെ പോയാൽ ഇന്നടത്ത് എത്താം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ഇന്നത് കിട്ടും, ഇങ്ങനെയുള്ള ചില ചില അറിവിന്റെ മേഖലകളിലേക്ക് ഒരു ചൂണ്ടുവിരൽ അത് കാണിച്ചു കൊടുക്കുന്നവരാണ് ആര്, അധ്യാപകർ. അപ്പോ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഞങ്ങൾ അധ്യാപകരെല്ലാം നിങ്ങൾക്കൊരു ചൂണ്ടാണികളായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു ചൂണ്ടുവിരൽ കാണിച്ചു തരുന്ന സഹായികളായി നിൽക്കുന്ന, നിങ്ങളുടെ ഫെസിലിറ്റേറ്ററായി നിൽക്കുന്ന, മെന്ററായി നിൽക്കുന്നവരാണ്. അല്ലാതെ നിങ്ങളെ ശിക്ഷിക്കുന്ന, ശാസിക്കുന്ന, നിങ്ങളെ എന്താ കുറ്റപ്പെടുത്തുന്ന ആരും അല്ല അധ്യാപകർ. അപ്പൊ അങ്ങനെയുള്ള അധ്യാപകരോട് ചേർന്ന് നിന്ന് നിങ്ങൾ നടക്കുന്ന ആ വെളിച്ചത്തിന്റെ വഴി, അത് നിങ്ങളുടെ ഒരു പുതുമയുള്ള, ഭംഗിയുള്ള, മനോഹരമായ അറിവിന്റെ വഴിയായിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ വഴിയും. ഇവിടെ നമ്മുടെ സിനി ടീച്ചർ സ്വാഗതം ആശംസിച്ചപ്പോ പറഞ്ഞ ഒരു കാര്യം സ്വപ്നത്തെ കുറിച്ചാണ് അല്ലെ. ഇവിടെ നമുക്കൊരു സ്വപ്നം കാണുക എന്നുള്ളത് പ്രധാനമാണ് അല്ലെ. നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ തന്നെയാണ് പലപ്പോഴും നമ്മളെ വഴി നടത്തുന്നത്. നിങ്ങളുടെ എല്ലാവരും മനസ്സിലുണ്ട് സ്വപ്നങ്ങൾ. ആ സ്വപ്നങ്ങളാണ് നിങ്ങളെ കൂടെ നടത്തുന്നത്. ഇവിടെ നമ്മുടെ ഒരു അമേരിക്കൻ എഴുത്തുകാരനുണ്ട്, നെപ്പോളിയൻ ഹിൽസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹം പറഞ്ഞു വെച്ച ഒരു കാര്യം ഇതാണ്, എല്ലാ നേട്ടങ്ങളും സമ്പൽ സമൃദ്ധിയും തുടങ്ങുന്നത് ഒരാശയത്തിൽ നിന്നോ ഒരു സ്വപ്നത്തിൽ നിന്നോ ആയിരിക്കും അല്ലെ. എന്താവുന്ന ആലോചിച്ച് നോക്കി, നമ്മുടെ എല്ലാ നേട്ടങ്ങളും, ഇപ്പോ ഹക്കീമും ഷീജയും ഇവിടെ തുല്യത പ്ലസ് ടു പാസ്സായി, ഇനി അവരുടെ ഉള്ളിൽ ഒരു ആശയം ഉണ്ടാകും, അത് അല്ലെങ്കിൽ അവരുടെ ഉള്ളിലേക്ക് ജീവിതത്തിൻ്റെതായിട്ടുള്ള ഒരു സമ്പന്നമായ ഒരു ആശയമോ ഒരു സ്വപ്നമോ അവർക്കുണ്ടാകും, അതിലേക്ക് അവർ നടന്നു പോകേണ്ടതുണ്ട്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ജീവിതത്തെ നയിക്കാൻ ഒരു സ്വപ്നത്തിന് സാധിക്കും. ഒരു പ്രതീക്ഷ കൂടിയാണത് അല്ലെ, പ്രത്യാശ കൂടിയാണത്. അത്തരത്തിൽ സ്വപ്നങ്ങൾ ഉള്ളവരായിരിക്കണം നമ്മൾ. എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞൊരു കാര്യമുണ്ട് അല്ലെ, എന്താണത്, നമ്മള് ഉറങ്ങുമ്പോൾ കാണുന്നതല്ല ഒരിക്കലും സ്വപ്നം, ഉണർന്നിരിക്കുമ്പോൾ കാണുന്നതാണ്, നമ്മുടെ ഉറക്കം കെടുത്തുന്നതായിരിക്കണം സ്വപ്നം. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെ ഉറക്കം കെടുത്തണം ഒരു സ്വപ്നം. അപ്പോ ഉറങ്ങുമ്പോ അല്ല, ഉണർന്നിരിക്കുമ്പോ. അതിങ്ങനെ നമ്മുടെ മനസ്സിൽ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവാനുണ്ട്, ഈ ലോകത്തിൽ എന്നെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഞാൻ പഠിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു നിലയിൽ എത്തിയിട്ട് എൻ്റെ വീട്ടുകാർക്ക്, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർക്ക്, എൻ്റെ സമൂഹത്തിന് എന്നെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ജയിച്ച് കാണിക്കണം, അതിജീവിച്ച് കാണിക്കണം അല്ലെ. നമുക്ക് നമ്മളായിരിക്കുന്ന ഇപ്പോഴുള്ള അവസ്ഥകളിൽ നിന്ന്, പരിമിതികളിൽ നിന്ന്, നമ്മുടെ ശാരീരികമായും മാനസികവുമായുള്ള അസ്വസ്ഥതകളിൽ നിന്ന് നമ്മൾ എന്ത് വേണം, നമ്മൾ അവിടെ നിന്ന് അതിജീവിക്കണം. അപ്പോ അതിജീവിച്ച് കാണിക്കുന്നവർ വളരെ കുറവാണ് നമ്മുടെ ലോകത്തിലുള്ളത് അല്ലെ. അതിജീവിച്ച് കാണിക്കാനായിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കാരണം തോറ്റു കൊടുക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. നമ്മുടെ ശാരീരിക പരിമിതികളോടായിക്കോട്ടെ, മാനസിക ബുദ്ധിമുട്ടുകളോടായിക്കോട്ടെ, അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളോടായിക്കോട്ടെ, കുടുംബ പ്രശ്നങ്ങളോടായിക്കോട്ടെ, സാമ്പത്തിക പ്രശ്നങ്ങളോടായിക്കോട്ടെ, ഏത് പ്രശ്നങ്ങളോടും നമ്മൾ പോരടിച്ച്, വെല്ലുവിളിച്ച്, അതിനെ അതിജീവിച്ച് നമ്മൾ ജയിച്ച് നിൽക്കുക എന്നുള്ളത് പ്രധാനമാണ്. പക്ഷെ ഇവിടെ എല്ലാം തോൽക്കുന്നവൻ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. അതല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വല്ലാതെ ഡിപ്രസ്ഡ് ആകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസ്ഥകളുണ്ട്. അത്തരം അവസ്ഥകളിൽ നിന്നെല്ലാം നമ്മൾ വിജയിക്കേണ്ടവരാണ്. നമുക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഉണ്ടാകണം എന്നുള്ളതാണ് പ്രധാനം. അതല്ലാതെ നമ്മളിങ്ങനെ ഒഴുക്കത്തിട്ട തോണി പോലെ ഇങ്ങനെ അങ്ങ് പോവുക എന്നുള്ളതല്ല
നമ്മള് ഒഴുക്കിനെതിരെ നീന്തുക എന്നുള്ളതാണ് പ്രധാനം അല്ലെ. മക്കളാകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒരാള് കൈപിടിച്ച് നടത്താനുണ്ടെങ്കിൽ ആ വഴി അങ്ങ് നടക്കാൻ എളുപ്പമാണ്. പക്ഷെ ആ കൈ വിടുവിച്ചിട്ട് നമുക്ക് അപ്രാപ്യമെന്ന് തോന്നുന്ന അല്ലെങ്കിൽ നമുക്ക് എത്തിപ്പെടുന്ന അതല്ല എന്ന് തോന്നുന്ന ഒരിടത്തേക്ക് ഒറ്റയ്ക്ക് നടന്നു പോകാൻ പറ്റുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ എന്ത് വേണം, ഒറ്റയ്ക്ക് ഒരാളുടെ കൈ പിടിച്ച് നടക്കുന്നതിനേക്കാൾ നമുക്ക് സാധിക്കില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരിടത്തേക്ക് നമ്മൾ കൈവിടുവിച്ച് ഒറ്റയ്ക്ക് നടക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കിയെടുക്കുക, അതിനുള്ള ഒരു കെൽപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടവും പ്രധാനമായിട്ടുള്ള ആ ഒരു സംഗതിയും എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഈ കാണുന്നതൊന്നുമല്ല ലോകം, അതിനപ്പുറവും വലിയൊരു സ്വപ്നത്തിന്റെ പ്രതീക്ഷയുടെ പ്രത്യാശയുടെ അതിജീവനത്തിന്റെ ലോകം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു വലിയ സത്യത്തെയാണ് നമ്മുടെ മനസ്സിൽ നമ്മൾ അംഗീകരിക്കേണ്ടത്. അതാദ്യം അംഗീകരിച്ചിട്ട് വേണം നമ്മൾ എന്തിനും പുറപ്പെടാൻ, അതല്ലെങ്കിൽ നമുക്ക് എപ്പോഴും നിരാശയായിരിക്കും അതിൻ്റെ ഒരു ഫലം. കാരണം എന്നെ ആർക്കും വേണ്ടല്ലോ, ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ, എനിക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നല്ലോ, അല്ലെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇങ്ങനെയൊക്കെ പലതും തോന്നും. പക്ഷെ അത്തരം തോന്നലുകൾ നമുക്ക് ആവശ്യമില്ല. കാരണം നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റാത്തതായിട്ട് എന്താ ഈ ലോകത്തിലുള്ളത്? നമ്മളുടെ എന്ത് വെല്ലുവിളിയോ ശാരീരികമായ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ മാനസിക പ്രശ്നങ്ങളോ രോഗങ്ങളോ എന്തോ ആയിക്കോട്ടെ, അതെല്ലാം പ്രകൃതി നമുക്ക് എല്ലാ മനുഷ്യനും ഒരുപോലെയല്ലല്ലോ. പലർക്കും പല കഴിവുകളുണ്ട്, പല അഭിരുചികളുണ്ട്, പല ശാരീരിക പ്രത്യേകതകളുണ്ട്. ചിലർക്ക് വൈകല്യങ്ങൾ ഉണ്ടാകാം, ചിലർക്ക് വൈകല്യങ്ങൾ ഉണ്ടാകില്ല. പക്ഷെ വൈകല്യമുള്ളവനേക്കാൾ മാനസികമായ വൈകല്യമുള്ളവനായിരിക്കാം ശാരീരിക വൈകല്യം ഇല്ലാത്തവൻ അല്ലെ. അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, ആർക്കാണ് പ്രശ്നങ്ങളില്ലാത്തത്? അപ്പോൾ ഈ പ്രശ്നങ്ങളെ ഓർത്തുകൊണ്ട് നമ്മൾ കണ്ണീരൊഴുക്കുകയോ മാറിയിരിക്കുകയോ ചെയ്യാതിരിക്കുകയോ പ്രവർത്തനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുകയോ ചെയ്യല്ല വേണ്ടത്. മറിച്ച് നമ്മൾ അതിനെ ജയിക്കാനുള്ള മനസ്സോടുകൂടി കെൽപ്പോടുകൂടി അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്ന് എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന മക്കളോട് ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ അവകാശമാണ് ഈ സ്വപ്നം കാണുക എന്നുള്ളതേ. ഈ സ്വപ്നത്തിനൊപ്പം നടക്കുക എന്നുള്ളത് നമുക്ക് മാത്രമുള്ള ഒരു അവകാശമാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും സ്വപ്നത്തിനൊപ്പം ആയിരിക്കണം നമ്മൾ നടക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ സ്വപ്നം ഉണ്ടാവണം? നമുക്ക് നമ്മളായി ജീവിക്കണം എന്നുള്ളതായിരിക്കണം ഏറ്റവും വലിയ സ്വപ്നം. നമ്മളായി ജീവിക്കുക, നമ്മളായി നമ്മൾ ജീവിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലുണ്ട് ഒരു പ്രകാശം, നമ്മുടെ ഉള്ളിലുണ്ട് ഒരു ഊർജം. അതിനൊപ്പം നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഇവിടെ ഈ ലോകത്ത് നമ്മുടെ ചുറ്റുപാട് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മളിൽ നിന്ന് കിട്ടുന്ന പ്രകാശം വലുതാണ്, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് പകർന്നു കൊടുക്കുന്ന കരുത്ത് വലുതായിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ എന്നൊരു വ്യക്തി നാളെയുടെ ഒരു പ്രതീക്ഷയായി നമ്മുടെ എന്ത് വൈകല്യങ്ങളായിക്കോട്ടെ അതിനൊക്കെ അങ്ങ് മാറ്റിവെക്കുക, എന്നിട്ട് നാളെയുടെ പ്രതീക്ഷയായിട്ട് ഇന്നയാളെ ആശ്രയിക്കാം. അല്ലെങ്കിൽ നമ്മളിൽ നിന്നൊരു കളക്ടർ ഉണ്ടാവുക അല്ലെ, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വേറെ ഏതെങ്കിലും ഒരു നല്ല പൊസിഷനിൽ ഒരു ഡോക്ടർ ആവുക, ഒരു എഞ്ചിനീയർ ആവുക, ഒരു അഡ്വക്കേറ്റ് ആവുക, ഒരു ടീച്ചർ ആവുക. നിങ്ങളുടെ സിനി ടീച്ചർ അല്ലെ, അതിങ്ങനെ സിനി ടീച്ചർ എഫ് ബി പേജ് ഞാൻ വായിച്ചു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയത്, കാരണം അത്രയേറെ ആ ഒരു പ്രാഗൽഭ്യത്തിലേക്ക് നമ്മൾ കടന്നു വരിക എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ നമ്മളെ കണ്ട് പഠിക്കാനുണ്ടാകണം ലോകത്തിന്. അത് നിങ്ങൾ മനസ്സിൽ ആദ്യം കുറിച്ചിടണം കേട്ടോ. എന്നെ കണ്ട് ഈ ലോകം പഠിക്കണം എന്ന് ഞാൻ കുറിച്ചിട്ടാൽ മാത്രമാണ് എനിക്കിവിടെ എന്തെങ്കിലും ഒന്നാവാൻ പറ്റുള്ളൂ. നമ്മൾ ഈ ലോകത്ത് നിന്ന് മാഞ്ഞു പോകുമ്പോൾ, നമ്മൾ ഈ ലോകത്തിൽ നിന്ന് എല്ലാവരും ഇവിടെ എല്ലാ കാലവും ജീവിക്കുന്നില്ലല്ലോ അല്ലേ, നമുക്ക് ഏതെങ്കിലും ഒരു കാലത്ത് ഇവിടം വിട്ടു പോകേണ്ടതായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ എന്ത് വേണം, ഒരു തൂവലെങ്കിലും ഇവിടെ പൊഴിച്ചിട്ടിട്ട് പോകണം അല്ലേ. നമ്മളെ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടിട്ട് പോകണം. അത് അക്ഷരം കൊണ്ടായിക്കോട്ടെ, നമ്മുടെ വാക്കുകൾ കൊണ്ടായിക്കോട്ടെ, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടായിക്കോട്ടെ, നമ്മളിരിക്കുന്ന പൊസിഷൻ കൊണ്ടായിക്കോട്ടെ, ഏത് തരത്തിലായിക്കോട്ടെ, നമ്മളെ ഇവിടെ അടയാളപ്പെടുത്തുക എന്നുള്ളത് പ്രധാനമാണ്. അത് പ്രത്യേകിച്ച് നിങ്ങളെ പോലെയുള്ള വെല്ലുവിളികൾ നേരിടുന്ന അല്ലെങ്കിൽ നിങ്ങളെ പോലെ ഒരു ശാരീരികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളിൽ നിൽക്കുന്നവർ, അത് മാനസികമായ വെല്ലുവിളികൾ കൂടി ഉണ്ടാകാം അല്ലേ. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഈ ലോകത്തിലേക്ക് ഞാനാണ് എന്നുള്ള ആ ഒരു വലിയ ഒരു വാക്യത്തെ നിങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അത് നിങ്ങളുടെ മനസ്സിൽ കുറിച്ചു വെക്കേണ്ടതുണ്ട്, എന്നും കുറിച്ചിടേണ്ടതുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും ആ ഒരു വാക്കിനെ മാറ്റി എഴുതേണ്ടതില്ല. നിങ്ങൾക്ക് എപ്പോഴും ഇതെല്ലാം ഇങ്ങോട്ട് എനിക്ക് എൻ്റെ സ്വപ്നങ്ങളെ എനിക്ക് വിട്ടുതരുമോ, അതെൻ്റെ മാത്രം സ്വപ്നമാണ് എന്ന് പറയാനുള്ള ആ ഒരു കെൽപ്പ് എന്നും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ടീച്ചർ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ ടീച്ചർ നേരത്തെ പറഞ്ഞു, നിങ്ങളിപ്പോൾ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് പഠിച്ച് കുറേ മാർക്ക് വാങ്ങി എന്നൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും അല്ലേ. എൻ്റെ കുട്ടി ടെക്സ്റ്റ് പഠിച്ചിട്ട് മാർക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ അവന് പഠിക്കുന്നില്ല, ടെക്സ്റ്റ് വായിക്കുന്നില്ല, ക്ലാസ്സിൽ പോകുന്നില്ല, അങ്ങനെ ഒത്തിരി ആവലാതികളും വ്യവലാതികളും പാരൻസിനും ഉണ്ടാകും.
അല്ലേ, ചില ടീച്ചർമാർക്കും ഉണ്ടാകും അത്. പക്ഷെ അതൊന്നുമല്ല, ഞാൻ ടീച്ചറായിക്കൊണ്ടായിട്ടോ നിങ്ങളോട് സംസാരിക്കുന്ന, നിങ്ങളുടെ അമ്മയായിട്ടോ ടീച്ചറായിട്ടോ കൂട്ടുകാരിയായിട്ടോ എങ്ങനെ വേണേലും എന്നെ കാണാം. അപ്പൊ അവിടെ എന്താ സംഭവിക്കാന്നറിയോ, നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് പഠിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു പഠനം ഉണ്ടെന്ന് ടീച്ചർ ആദ്യം പറഞ്ഞു അല്ലേ. ഒരു സെൻ കഥയുണ്ട് കേട്ടോ, ആ കഥ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാകും. ഒരിക്കെ ഒരു ഗുരു ക്ലാസ്സിലേക്ക് ചെല്ലുകയാണ്, ഒരു സെൻകഥയാണ് കേട്ടോ ടീച്ചർ പറയണത്. ഗുരു ക്ലാസ്സിലേക്ക് ചെല്ലുകയാണ്, ഗുരു ക്ലാസ്സിൽ ചെന്നിട്ട് പഠിപ്പിക്കണമല്ലോ അല്ലേ, ടീച്ചർമാർ പഠിപ്പിക്കുന്നവരാണെന്നാണല്ലോ എല്ലാവരുടെയും ഒരു വിശ്വാസം. അതുകൊണ്ട് സെൻ ഗുരു ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരെല്ലാം ശിഷ്യകളും ഒക്കെ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കുകയാണ്. ഇപ്പൊ പഠിപ്പിക്കും ടീച്ചർ. അപ്പോ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗുരു ഒന്നും മിണ്ടുന്നില്ല, ഗുരു വെറുതെ നിൽക്കുകയാണ്, കയ്യും കെട്ടി ചുമ്മാ നിൽക്കുകയാണ്. അപ്പൊ ഈ പിള്ളേർ ഓർക്കുന്നുണ്ട്, ഇതെന്താണ് ഈ ഗുരു ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്, ഗുരു ഒന്നും പഠിപ്പിക്കുന്നില്ലല്ലോ എന്നാണ് അവരുടെ ചിന്ത. ഇപ്പൊ കുട്ടികൾ കുറെ നേരം ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോ കുട്ടികൾ ചോദിച്ചു, ഗുരു അങ്ങൊന്നും മിണ്ടുന്നില്ലല്ലോ, അങ്ങൊന്നും പഠിപ്പിക്കുന്നില്ലല്ലോ, എന്താണ് കാര്യം? അപ്പോ ഗുരു പിന്നെയും മിണ്ടിയില്ല അല്ലേ, ഗുരു മിണ്ടാതെ നിന്നു. അതൊരു പഠനമാണെന്ന് ഓർക്കണം കേട്ടോ, മിണ്ടാതെ നിൽക്കുക. അത് കഴിഞ്ഞ് വീണ്ടും കുട്ടികൾ ചോദിച്ചു, നമ്മളെ ഇപ്പോഴത്തെ കുട്ടികളെ പോലെ ശല്യമൊന്നും പിടിപ്പിക്കണില്ല കേട്ടോ അന്നത്തെ കുട്ടികൾ. അവരിങ്ങനെ ചോദിക്കുകയാണ്, ഗുരുവിനോട് അത്ര ബഹുമാനമാണ്, ചോദിക്കുകയാണ് എന്താ ഗുരു പഠിപ്പിക്കാത്തത്. അപ്പൊ ഗുരു ജനല്, ആ ക്ലാസ് മുറിയുടെ സൈഡിലുള്ള ജനലിലേക്ക് മെല്ലെ ഒന്ന് നോക്കി. അദ്ദേഹത്തിന്റെ കണ്ണ് ജനലിലേക്കാണ് പോയത്. അപ്പൊ കുട്ടികളെല്ലാം അവരെ ജനലിന്റെ അഴിയിലേക്ക് ഒന്ന് നോക്കി. അവിടെ എന്തുണ്ടായിരുന്നോ, ഒരു കിളി ഇരിക്കണ്ടായിരുന്നു, ഒരു പക്ഷി, ചെറിയ പക്ഷി. അപ്പൊ ഗുരു അതിനെ തന്നെ നോക്കി നിന്നു, അപ്പൊ കുട്ടികളും അതിനെ തന്നെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞ് ഗുരു മിണ്ടാതെ നിന്നു. അപ്പോഴും വീണ്ടും കുട്ടികൾ ചോദിച്ചു, എന്താ ഗുരു ഒന്നും പഠിപ്പിച്ചില്ലല്ലോ. അപ്പൊ ഗുരു പറഞ്ഞു, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. മനസ്സിലായോ, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ഗുരു എന്താ ചെയ്ത, ക്ലാസ്സിൽ വന്നു, മിണ്ടാതെ നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ എന്താ പഠിപ്പിക്കാത്ത, എന്താ പഠിപ്പിക്കാന്ന് വീണ്ടും വീണ്ടും കുട്ടികൾ ചോദിച്ചപ്പോ ജനലിലേക്ക് നോക്കി. അവിടെ എന്തുണ്ടായി, ഒരു പക്ഷി ഉണ്ടായി. അത് കഴിഞ്ഞപ്പോ ഗുരു പക്ഷിയെ കുട്ടികൾ കണ്ടു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു, ഇന്നത്തെ പഠനം കഴിഞ്ഞു, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. കുട്ടികൾക്ക് അത്ഭുതമായി, ഇതെങ്ങനെ ഈ ക്ലാസ് കഴിയുക, ഒന്നും പഠിപ്പിച്ചിട്ടില്ലല്ലോ, ഈ ബുക്ക് പോലും ഒന്ന് തുറന്നിട്ടില്ല, പിന്നെ എങ്ങനെ ഒരു അക്ഷരം എഴുതിയിട്ടില്ല, പിന്നെ എങ്ങനെ ക്ലാസ് കഴിയുക. അപ്പൊ ഗുരുവിനോടൊരു മിടുക്കൻ കുട്ടി എഴുന്നേറ്റ് ചോദിച്ചു, ഗുരു ഒന്നും പഠിപ്പിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ക്ലാസ് കഴിയുക. അപ്പൊ ഗുരു ചോദിച്ചു, ആ ഇരിക്കുന്നത് എന്താണ്? അതൊരു പക്ഷി, കുട്ടികൾ ഒറ്റ സ്വരത്തിൽ പറഞ്ഞു. ആ പക്ഷിയെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ശ്രദ്ധിച്ചു, അത് എന്ത് ചെയ്യുന്നു, അതിന്റെ രൂപം എങ്ങനെയാണ്, അത് അവിടെ ചിറകനക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിന്റെ കൊക്ക് ചലിപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് അവിടെ എങ്ങനെയാണ് ഇരിക്കുന്നത്, അതിൻ്റെതായിട്ടുള്ള ആ ഒരു പ്രകൃതിയെ എങ്ങനെയാണ് എന്ന് ഈ കുട്ടികൾ ശ്രദ്ധിച്ചോ എന്നാണ് ഗുരു ചോദിച്ചത്. അപ്പൊ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതാണ് ഇന്നത്തെ ക്ലാസ്, അതാണ് ഇന്നത്തെ പഠനം എന്നാണ് ആ ഗുരു പറഞ്ഞത്, സെൻ ഗുരു പറഞ്ഞത്. കാരണം നമുക്ക് പ്രകൃതിയിൽ നിന്ന് പഠിക്കാനുണ്ടെന്നാണ് അതിന്റെ ആശയം അല്ലേ, അതിന്റെ അർത്ഥം അതാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളിലോട്ട് നോക്കിയാൽ പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് നോക്കിയാൽ, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ, നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ, നമ്മുടെ വീട്ടിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിനപ്പുറം ഒന്നുമില്ല നമ്മുടെ പാഠപുസ്തകത്തിൽ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം അല്ലേ. നിങ്ങൾ കെമിസ്ട്രി പഠിച്ചാലും, നിങ്ങൾ ബയോളജി പഠിച്ചാലും, നിങ്ങൾ സോഷ്യൽ സ്റ്റഡീസ് പഠിച്ചാലും, മാത്സ് പഠിച്ചാലും അല്ലേ, ചെറിയ കുട്ടികളെയൊക്കെ സംബന്ധിച്ച്, ചെറിയ ക്ലാസ്സിൽ ഇപ്പൊ രണ്ടാം ക്ലാസ് തുടങ്ങിയുള്ള കുട്ടികൾ ഇവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോ ചെറിയ കുട്ടികളെയൊക്കെ സംബന്ധിച്ച് നിങ്ങളിപ്പോ ഒരു മാത്സ് പഠിക്കുക എന്ന് വിചാരിക്കുക, മാത്സ് പഠിക്കാൻ കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും ഒക്കെ പഠിക്കണം നിങ്ങൾ അല്ലേ. അപ്പൊ അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് നമ്മുടെ വീട്, നമ്മുടെ ചുറ്റുപാടുകൾ മാത്രം മതി അത് പഠിക്കാൻ അല്ലേ. നമ്മളിപ്പോ നമ്മുടെ വീട്ടില് കൃഷി ചെയ്യുമ്പോ, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ തന്നെ പോയാൽ മതി, അടുക്കള വലിയൊരു ലബോറട്ടറിയാ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറെ സയൻസ് പഠിക്കാം നമുക്ക് അല്ലേ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറെ സാഹിത്യം പഠിക്കാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഭൂപടം തന്നെ അവിടെ ഉണ്ട് എന്ന് പറയാം. അപ്പൊ അത്ര വലിയ ഒരു ലബോറട്ടറിയിൽ, അല്ലെങ്കിൽ ഒരു ഒരു വലിയ ഒരു ഭൂമിയിലാണ് നമ്മൾ ഒരു വീട്ടിലായിരിക്കുമ്പോൾ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നമുക്ക് സാഹിത്യം പഠിക്കാൻ എളുപ്പമല്ലേ, നമുക്ക് എത്രയോ നല്ല ഭാവന ഉണ്ടാകും അല്ലേ. അതിന് നല്ല വായന വേണം, നന്നായി വായിക്കണം. നന്നായി വായിക്കുമ്പോൾ അതിൽ എന്താ ഉണ്ടാവുക എന്നറിയോ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഒരുപാട് ജീവിതങ്ങളെ കിട്ടും, ഒരുപാട് അനുഭവങ്ങളെ കിട്ടും. നമ്മൾ വിചാരിക്കും നമുക്കുള്ള ഈ പ്രശ്നങ്ങളാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ, ഇതുകൊണ്ട് നമ്മൾ ആകെ താറുമാറായിപ്പോയി, നമുക്കൊന്നും പറ്റില്ല, ഒന്നും നേടാൻ പറ്റില്ല, എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്നൊക്കെ വിചാരിച്ച് നമ്മൾ അവലാതി വ്യവലാതിയിലൊക്കെ ഇരിക്കും. പക്ഷേ നമ്മൾ വായിക്കുന്ന ഇത്തരത്തിലുള്ള ഇപ്പൊ ചില ചില പുസ്തകങ്ങൾ, ചില ചില അനുഭവ കഥകൾ, ജീവചരിത്രങ്ങൾ, ആത്മകഥകൾ, ഇതൊക്കെ വായിക്കുമ്പോൾ അതിൽ നമ്മൾ കാണുന്നത് ഒരുപാട് പേരുടെ അനുഭവങ്ങളും ജീവിതങ്ങളും, അവർ നടന്നു വന്ന വഴികളും അവർ കടന്നു പോയ വഴികളുമാണ്.
അപ്പോ ഇത് നമ്മൾ കാണുമ്പോൾ, ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്ന വലിയൊരു അറിവുണ്ട്, വലിയൊരു പാഠമുണ്ട്. ഇതൊന്നുമല്ല, ഇതിനപ്പുറത്തേക്കും എനിക്ക് കടന്നു പോകാൻ പറ്റും, അല്ലെ, എനിക്ക് ഇത്രയൊന്നും പ്രശ്നങ്ങൾ ഇല്ലല്ലോ എന്നൊക്കെയുള്ള കുറെ തിരിച്ചറിവുകൾ ഉണ്ടാകും. ഈ തരയ തിരിച്ചറിവുകളാണ് എപ്പോഴും നമുക്ക് പ്രധാനം. അതാണ് നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ടതും. നമുക്ക് തിരിച്ചറിവുകൾ എപ്പോഴും ആവശ്യമാണ്, അതിന് ഇത്തരം നല്ല വായനകൾ വേണം എന്നുള്ളത് പ്രധാനവുമാണ്. മനസ്സിലായോ? നമ്മൾ പലരും നിന്നിടത്ത് തന്നെ നിൽക്കുന്ന ആൾക്കാരുണ്ട് അല്ലെ, പല ആൾക്കാരും നിന്നിടത്ത് നിൽക്കൂ. കാരണം അവർക്ക് ഒരടി മുന്നോട്ട് നടക്കാൻ പറ്റില്ല, മനസ്സനുവദിക്കില്ല. അത് വീട്ടിൽ നിന്നായാലും മറ്റുള്ളവരുടെ ഒരു എന്താ പറയുക, നിരുത്സാഹപ്പെടുത്തല്, അയ്യോ വയ്യല്ലോ കുട്ടിക്ക്, വയ്യല്ലോ കുട്ടി ഇവിടെ ഇരുന്നോട്ടെ, കുട്ടി കിടന്നോട്ടെ എന്നൊക്കെ പലരും പറയാം. അതൊന്നും നിങ്ങൾ കാര്യമാക്കരുത് കേട്ടോ. അതൊക്കെ പറഞ്ഞ് കാര്യമാക്കി ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ആവാൻ പറ്റില്ല. നമ്മുടെ ജീവിതം വെറും വെറും സീറോ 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 അല്ലെ. ആ സീറോ അല്ല നമുക്ക് വേണ്ടത്. ഒരു ഉയർന്നു വരിക എന്നുള്ളതാണ് പ്രധാനം. അപ്പോ നമ്മൾ എന്താ വേണ്ടത്? ഇവിടെ ഒരു ജലാലുദ്ദീൻ റൂമിയുടെ ഒരു കഥയുണ്ട്, അത് ടീച്ചർ പറഞ്ഞുതരാം. ഈ ജലാലുദ്ദീൻ റൂമി എഴുതിയ ഒരു കഥ, ഒരു ചാണകം വിൽപ്പനക്കാരന്റെ കഥയാണ് കേട്ടോ. ഈ ചാണകം വിൽപ്പനക്കാരൻ ഒരു ദിവസം ചാണകം വിൽപ്പനയൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാല്, ചന്തയിലാണേ അവര് ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്, ചന്തയിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. നടന്ന് നടന്ന് ഒരിടത്ത് എത്തുമ്പോൾ ഒരു ഇടവഴി കണ്ടു. ആ ഇടവഴി കൂടെ കയറി നടന്നു കഴിഞ്ഞപ്പോ അദ്ദേഹം എവിടെ എത്തിയെന്നറിയോ, അത്തറ് വിൽപ്പനയുള്ള കടകളുടെ അടുത്തെത്തി. ആ ഒരു ഏരിയ മൊത്തം അത്തറ് വിൽപ്പനയാണ്. അപ്പം അദ്ദേഹം എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ചാണകം വിൽപ്പനയാണ്. അദ്ദേഹം പിന്നെ നടന്ന് നടന്ന് എത്തിയത് അത്തറ് വിൽക്കുന്ന ഇടത്താണ്. അപ്പോ രണ്ടിന്റെയും ഗന്ധം രണ്ടാണല്ലോ. അപ്പോ അദ്ദേഹം ഈ അത്തറ് വിൽപ്പന നടത്തുന്ന കടകൾക്കിടയിലൂടെ നടക്കുമ്പോ പെട്ടെന്ന് തലകറങ്ങി അങ്ങ് വീണു. വല്ലാത്ത അവസ്ഥ, തലചുറ്റി അങ്ങ് വീണു. ആൾക്കാരെല്ലാം ഓടിക്കൂടി, ഒരു രക്ഷയില്ല. അദ്ദേഹം എന്തൊക്കെ ചെയ്തിട്ടും വെള്ളം തെളിച്ചിട്ടൊന്നും എഴുന്നേൽക്കുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ അനിയന്റെ കടയുണ്ട് കുറച്ചകലെ, അദ്ദേഹവും ചാണകം വിൽപ്പനക്കാരനാണ്. അങ്ങനെ ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാം ഇദ്ദേഹം ആരാന്ന്. അങ്ങനെ അനിയന്റെ അടുത്തോട്ട് ചെന്നിട്ട് പറഞ്ഞു, ചേട്ടൻ ഇങ്ങനെ ബോധമില്ലാതെ കിടക്കാണ് അത്തറ് മാർക്കറ്റില്, അപ്പോ നിങ്ങളൊന്ന് വരൂ, വന്നൊന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ നമ്മുടെ അനിയൻ ഓടിക്കൊണ്ട് വരിക. അനിയൻ ചെയ്തെന്താ വെച്ചാല് പോരുമ്പോ ഒരു പിടി ചാണകം എടുത്ത് കൈ പിടിച്ചു, ചാണകം എടുത്ത് കൈ പിടിച്ചിട്ട് ഓടി വരുന്നത്. അങ്ങനെ ഓടി വന്നു കഴിഞ്ഞ് വന്ന വഴി തന്നെ എന്ത് ചെയ്തു എന്നറിയോ, ഈ ചേട്ടന്റെ മൂക്കിനടുത്തേക്ക് ആ ചാണകം, ഒരു പിടി ചാണകം എടുത്തിട്ട് മൂക്കിനടുത്ത് ഇങ്ങനെ അങ്ങ് വെച്ചു കൊടുത്തു. ആ ഗന്ധം അടിച്ചപ്പോഴേക്കും ഈ ചാണകം വിൽപ്പനക്കാരൻ ചാടി എഴുന്നേറ്റു. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അദ്ദേഹത്തിന് അദ്ദേഹം ആയിരിക്കുന്നിടത്ത് നിന്ന് മാറാനുള്ള മനസ്സില്ലാത്തത് കൊണ്ടാണ്. കാരണം അദ്ദേഹം അതിൽ നിന്നും വ്യത്യസ്തമായ അത്തറിന്റെ ഗന്ധം അദ്ദേഹത്തിന് കിട്ടുമ്പോൾ അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. മറിച്ച് അദ്ദേഹം എന്തായിരുന്നോ, ഏത് സ്ഥാനത്താണോ, അത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലോകം. എന്നാൽ നമ്മൾ അത്തരം ലോകത്തിലല്ല ജീവിക്കേണ്ടത് എന്നാണ് ഈ കഥയിലൂടെ ടീച്ചർ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. കാരണം നമ്മൾ ചാണകം വിൽപ്പനക്കാരനെ പോലെ നമ്മളായിരിക്കുന്ന നമ്മുടെ രോഗപീഠകളുടെയോ അല്ലെങ്കിൽ നമ്മുടെ അസ്വസ്ഥതകളുടെയോ മാനസിക സംഘർഷങ്ങളുടെയോ മടിയുടെയോ അലസതയുടെയോ ഒരു ലോകത്തായിരുന്നാൽ നമ്മളെപ്പോഴും അതായി മാറും. എന്നാൽ അതിനുപരിയായിട്ട് നമ്മൾ പ്രവർത്തിക്കാനുള്ള മനസ്സോടുകൂടി, അറിവ് നേടാനുള്ള മനസ്സോടുകൂടി, നമ്മൾ ഈ ലോകത്തേക്ക് കീഴടക്കാനുള്ള മനസ്സോടുകൂടി അല്ലേ, അത്തരത്തിലല്ല സമൂഹത്തിലേക്ക് ഇറങ്ങാൻ വെമ്പുന്ന മനസ്സോടുകൂടി, സ്വപ്നം കാണുന്ന മനസ്സോടുകൂടി നിൽക്കുന്നവരാണ് എങ്കിൽ നമ്മൾ അത്തറ് വിൽപ്പനയും ആ ഗന്ധവും നമുക്ക് ഒരുപോലെ ആയിരിക്കും, ആസ്വദിക്കാൻ പറ്റും അല്ലേ. അതല്ലെങ്കിൽ നമ്മൾ ബോധം കെട്ട് വീഴും, നമുക്ക് ആ ഇടത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളായിരിക്കേണ്ടത് എങ്ങനെയാണ്? ഏതിടത്തിലാണെങ്കിലും നമ്മൾ നമ്മളെ അടയാളപ്പെടുത്തണം. ഒരു തൂവൽ, ഒരു ചിറക് പൊഴിച്ചിട്ട് പോകാനുള്ള ആ ഒരു മനസ്സ് നമ്മൾ കൊണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്ന് ടീച്ചർ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് അരിസ്റ്റോട്ടിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് അദ്ദേഹം പറഞ്ഞെന്താ വെച്ചാല്, ഒരു കൊമ്പിൽ കിളികൾ ഇരിക്കുകയെന്ന് വിചാരിക്കുക, പക്ഷികൾ ഇരിക്കുകയെന്ന് വിചാരിക്കുക. ഈ പക്ഷികൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ കൊമ്പ് മുറിഞ്ഞു വീഴുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും വെട്ടിയിടുകയെന്ന് വിചാരിക്കുക കൊമ്പ്. അപ്പോ നമ്മൾ എന്താ വിചാരിക്കുക, ഈ കൊമ്പിലാണ് പക്ഷി ഇരിക്കുന്നത് അല്ലേ. ആ കൊമ്പ് വെട്ടിക്കഴിഞ്ഞാൽ, കൊമ്പ് ഒടിഞ്ഞു വീണ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, പക്ഷികളും കൂടെ താഴെ വീഴും എന്നുള്ള മണ്ടൻ വിശ്വാസം അല്ലേ, മണ്ടൻ ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും. പക്ഷെ നമ്മളെ എന്താ മനസ്സിലാക്കേണ്ടത് അവിടെ, ഈ കൊമ്പ് എത്ര ഒടിഞ്ഞു വീണാലും മരം ഇടിഞ്ഞു വീണാലും കട പുഴകി വീണാലും പക്ഷികൾക്ക് എന്തുണ്ട്, ചിറകുണ്ട്. അവർക്ക് പറക്കാൻ വലിയൊരു ആകാശമുണ്ട് അല്ലേ, നല്ല വിശാലമായ ഒരു ആകാശവും രണ്ട് ചിറകുകളും ഉണ്ട് എങ്കിൽ ഒരിക്കലും ഒടിയുന്നൊരു കൊമ്പിനെ ഓർത്ത് ഒരു പക്ഷിയും
അവിടെ വ്യാകുലപ്പെടില്ല, അസ്വസ്ഥമാകില്ല, അവിടെ വീണു പോകില്ല, അത് പറന്ന് പറന്ന് പോകും. അല്ലെ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ അമ്മമാർക്ക് ക്ലാസ് എടുത്തപ്പോഴും ഞാൻ പറഞ്ഞു മനസ്സിലൊരാകാശം ഉണ്ടാകണം, മക്കളുടെ മനസ്സിലൊരാകാശം ഉണ്ടാകണം. അല്ലെ, അമ്മമാരുടെ മനസ്സിൽ ഒരാകാശം ഉണ്ടാകണം. ഇത്തരം വലിയ ഒരാകാശത്തിലേക്ക്, വിശാലമായ സ്വപ്നത്തിന്റെ ആകാശത്തിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകണം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഒരു വിഷ്വലൈസ് ചെയ്യുന്ന ഒരു ജീവിതം ഉണ്ടാകട്ടെ, നിങ്ങൾക്ക് ഇന്നതായി തീരണം എന്നുള്ളൊരു ജീവിതം ഉണ്ടാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട്, ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നും ഇനിയും ഒരുപാട് വിജയം ഉണ്ടാകട്ടെ എന്നും ആശംസിക്കുന്ന ഒത്തിരി നീണ്ടുപോയി. എൻ്റെ അടുത്ത് എത്ര സമയം എന്നൊന്നും ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഒരു മെസ്സേജ് കണ്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോ സോറി. ഇനി എന്റെ വാക്കുകളിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇനിയും മുന്നോട്ട് വരണമെന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിച്ചുകൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടും പ്രത്യാശിച്ചുകൊണ്ടും നിങ്ങളോട് ഒരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. നമ്മുടെ മനസ്സിനെ സ്പർശിക്കുന്ന വാക്കുകൾ കൊണ്ട് ഒരുപാട് നമ്മളെ പ്രചോദിപ്പിച്ച പ്രിയപ്പെട്ട തസ്മിൻ ടീച്ചർക്ക് ഒരുപാട് നന്ദി. അടുത്തതായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഷീജ മോൾക്കും ഹക്കീമിനും സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു. തസ്മിൻ ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു. ഷീജ മോൾ ഓ ജെ, അബ്ദുൽ ഹക്കീം പി. താങ്ക് യു ടീച്ചർ. അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നതിനായി നമ്മുടെ മൈൻഡിന്റെ ചെയർമാൻ പ്രിയപ്പെട്ട കൃഷ്ണേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. താങ്ക് യു ആശ. ഞാൻ ആദ്യം തസ്മിൻ ടീച്ചറിന് തന്നെ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം തസ്മിൻ ടീച്ചർ പല സ്റ്റോറീസും പറഞ്ഞു, അതിലെനിക്ക് ഏറ്റവും ടച്ചിങ് ആയിട്ട് തോന്നിയത് ആ ചാണകം വിൽക്കുന്ന ആളുകളുടെ ആളിന്റെ കഥയാണ്. നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ഒരു അവസ്ഥയിൽ, അതായത് മസ്ക്കുലറിസ്റ്റ് ഓഫീസ് ഫൈനൽ മസ്ക്കുലറിസ്റ്റ് ഭാഗത്ത് നമ്മൾ നേരിടുന്ന പ്രശ്നം, നമ്മൾ ഒരു ആ ഒരു ഏരിയയിലാണ്, നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, കംപ്ലീറ്റ്ലി ബ്ലൈൻഡായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു പലരും, നമ്മളിൽ പലരും. അന്നേരം അതിൽ നിന്ന് ഒരു വെളിച്ചത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ്, അവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അന്നേരം അതിലേക്കായിട്ടുള്ള ഒരു യാത്രയുടെ പാർട്ടായിട്ടാണ് നമ്മുടെ ഹക്കീമും ഷീജ മോളും അവരുടെ ഹാർഡ് വർക്കും ഡെഡിക്കേഷനും. അന്നേരം അവർ ചെയ്തത് അവർക്ക് ചുറ്റിനും ഉള്ള സഹായങ്ങൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താനും അന്നേരം അതിനൊപ്പം തന്നെ ഹാർഡ് വർക്ക് ചെയ്യാനും അവരെ കൊണ്ട് സാധിച്ചു. അങ്ങനെയാണ് അവർക്ക് ഈ പ്ലസ് ടു തുല്യതാ പരീക്ഷ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞത്. അന്നേരം ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച എല്ലാ പ്രേരണയുടെ എല്ലാ കോർഡിനേറ്റേഴ്സിനും, എസ്പെഷ്യലി സിനി ടീച്ചർക്കും ശ്രീജ ടീച്ചർക്കും ബാക്കിയുള്ള എല്ലാ വോളണ്ടിയേഴ്സിനെയും, കാരണം അവരുടെയൊക്കെ കൂടെ ഒരു പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടും, അതോടൊപ്പം തന്നെ നമ്മുടെ ഷീജ മോളിന്റെയും ഹക്കീമിന്റെയും മാതാപിതാക്കളുടെ സപ്പോർട്ടും എല്ലാം ഇതിലുണ്ട്. അന്നേരം അതിൽ കൂടാതെ തന്നെ ഇങ്ങനെയുള്ള ഒരു വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സ്പിരിറ്റാണ് മറ്റുള്ള മെമ്പേഴ്സിനും മറ്റുള്ള കുഞ്ഞുങ്ങൾക്കും ഇതിലൂടെ നമുക്ക് കിട്ടുന്നത്. അതായത് നമുക്ക് ചെയ്യാൻ പറ്റും, പലതും സാധിക്കാൻ കഴിയും. അന്നേരം നമ്മളൊരു കൂട്ടിലടച്ചിട്ട പോലെ അല്ല ആയിരിക്കുന്നത്, നമുക്ക് വിശാലമായ ഒരു ലോകം പുറത്തുണ്ട്. അന്നേരം അതിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു മെസ്സേജും കൂടാണ് മറ്റുള്ള എല്ലാ മെമ്പേഴ്സിനും ഷീജ മോളും ഹക്കീമും തരുന്നത്. അന്നേരം ഇപ്പം തന്നെ ഇപ്പോൾ മൈൻഡിൻ്റെ, ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു 4 വർഷത്തെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മളിൽ പല ആളുകളും ഇങ്ങനെ ഒരു പകച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമുക്ക് നഷ്ടപ്പെട്ടത് അതേ രീതിയിൽ തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് ആരെ കൊണ്ടും സാധ്യമല്ല. അതോടൊപ്പം തന്നെ ഈ ലോകത്ത് പെർഫെക്റ്റ് ആയിട്ട് ആരുമില്ല. അത് ഒരുപക്ഷെ ശാരീരിക ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ വളരെ എല്ലാ ഹെൽത്ത് വൈസ് യാതൊരു പ്രോബ്ലം ഇല്ലാത്തവർക്കും അവർക്കും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും. അന്നേരം ആ പ്രോബ്ലത്തിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് നമുക്ക് ആർക്കും പറ്റില്ല. ആ പ്രോബ്ലത്തെ നേരിടുക തന്നെ ചെയ്യണം. അങ്ങനെ നേരിട്ട് നമ്മൾ ജയിച്ചു വരുമ്പോൾ മാത്രമേ നമ്മളൊരു സക്സസ്ഫുൾ ആവുകയുള്ളൂ. അതായിരിക്കണം അതിജീവനം. നമ്മൾക്ക് നേടാൻ പലതുമുണ്ട്. അന്നേരം ആ നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായി ഡ്രീം ചെയ്യണം, ആ ഡ്രീമിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യണം. ഇപ്പോൾ ഒരു 10-20 വർഷം മുമ്പുള്ള ഒരവസ്ഥയല്ല ഇപ്പം ലോകത്ത്. ഇപ്പം ലോകം വളരെ ചെറുതാണ്. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചു ഓക്കെ, നമ്മൾ ജീവിക്കുന്ന ഒരു ഡിസ്ട്രിക്ട് മാത്രമായിരിക്കും ഉള്ളത് നമ്മുടെ ലോകം. അത് കഴിഞ്ഞ് മനസ്സിലാക്കി ഓക്കെ, ആ സംസ്ഥാനം മൊത്തമുണ്ട്, അതിനുശേഷം ഇന്ത്യ മൊത്തം എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതിനുശേഷം മനസ്സിലായി കുറേയധികം നമ്മുടെ ഇൻ്റർനെറ്റ് യുഗത്തിലുമൊക്കെ ലോകം മൊത്തം ഒരു ഇപ്പം എന്താണ്, നമുക്ക് ഒരു സ്മാർട്ട് മൊബൈലിലൂടെ തന്നെ എല്ലായിടത്തും നമുക്ക് എത്താൻ പറ്റുന്ന അവസ്ഥയാണ്.
അല്ല നമുക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ആർക്കും എനിക്ക് ജോലിയില്ല എന്ന് പറഞ്ഞ് ആവലാതി പറയുന്നതിൽ ഒരർത്ഥവുമില്ല. നിങ്ങൾക്ക് ചുറ്റും ഒരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ആ ഓപ്പർച്യൂണിറ്റി കണ്ടെത്തണം. അന്നേരം ആ ഓപ്പർച്യൂണിറ്റി കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാഥമിക വിദ്യാഭ്യാസം എങ്കിലും കംപ്ലീറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ തലങ്ങളിലും എല്ലാവരുമായിട്ടും ഇന്ററാക്ട് ചെയ്യാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒക്കെ പറ്റുകയുള്ളൂ. അതായത് ആ വിധത്തിലേക്ക് മുന്നേറാനായിട്ട് പഠനമാണ് ഏറ്റവും വലുത്. ആ പഠനമായിരിക്കണം നമ്മുടെ മസ്കുലർ ഡിസ്ട്രോഫിയും സ്പൈനൽ മസ്കുലർ അട്രോഫിയും ബാധിച്ചവരുടെ ഒരു മെയിൻ അജണ്ട തന്നെ. എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിക്കോട്ടെ, പഠനം കണ്ടിന്യൂ ചെയ്യുക, നിങ്ങൾക്ക് പലതും നേടാനായിട്ട് കഴിയും. അന്നേരം ഒരിക്കൽ കൂടി നമുക്ക് ഷീജ മോളിനും ഹക്കീമിനും, ഹക്കീം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു അനിയനെ കൂട്ട് തന്നെയാണ്. അന്നേരം ഞാനവനെ ആദ്യം കാണുമ്പോൾ തന്നെ എല്ലാത്തിലും ഒരു പകച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. അതിൽ നിന്നൊരു കഴിഞ്ഞ ഒരു 2-3 വർഷം കൊണ്ട് വളരെയധികം കാര്യങ്ങൾ മുന്നോട്ട് പോകാനും എനിക്ക് നീ പഠിക്കണം, ഞാൻ എനിക്കത് കഴിയും എന്ന് പ്രൂവ് ചെയ്തിരിക്കുകയാണ്. അന്നേരം അത് മറ്റുള്ളവർക്കും ഒരു മാതൃകയാവട്ടെ. അന്നേരം ഈ ഇതിൻ്റെ ഈ പ്രേരണ എന്ന് പറയുന്ന പ്രോജക്റ്റ് മൈൻഡ് ചെയ്യുന്ന 20 വരുന്ന പ്രോജക്റ്റുകളിൽ ഒന്ന് മാത്രമാണ് ഇത്തരം മൈൻഡ് വിഭാവന ചെയ്യുന്നത്. ഈ മസ്കുലർ ഡിസ്ട്രോഫിയും സ്പൈനൽ മസ്കുലർ അട്രോഫിയും ബാധിച്ച ഇനിയിപ്പോൾ ഒരു 10 വർഷം കഴിയുമ്പോൾ ഇന്ത്യയിലൊരു CEO ആയിട്ട് നമ്മുടെ ഒരു മസ്കുലർ ഡിസ്ട്രോഫി ഒരു സ്പൈനൽ മസ്കുലർ അട്രോഫിയെ ബാധിച്ച ഒരാളുണ്ടാവണം. അതായിരിക്കണം നമ്മുടെ ഡ്രീം. ഒരു അതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാം. എല്ലാ വിധത്തിലുള്ള സഹായ സഹകരണവും നമുക്ക് പരസ്പര സഹായത്തോടെ മുന്നോട്ട് നീങ്ങാം. പിന്നെ ഞാൻ ഇന്ന് നമ്മുടെ അധ്യക്ഷയായിട്ടുള്ള ആശ മേരി തരയൻ നമ്മുടെ സെക്രട്ടറിയും കൂടെയാണ്. നമ്മുടെ ആദ്യകാലം നമ്മുടെ ഒരു ഫൗണ്ടറും നമ്മുടെ ഇപ്പോഴത്തെ സെക്രട്ടറിയും കൂടെയാണ്. ഞാൻ അതും കൂടെ ഒന്ന് ആഡ് ചെയ്യാണ് ഇവിടെ. അന്നേരം ഈ ഒരു സുദിനത്തിൽ ഞാൻ നിങ്ങളുടെ ഒപ്പം തന്നെ നമുക്ക് ഷീജ മോളിനെയും ഹക്കീമിനെയും അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. അടുത്തതായിട്ട് നമ്മുടെ മൈൻഡിന്റെ സാഫല്യം എന്ന പ്രൊജക്ടിന്റെ കോർഡിനേറ്ററായ പ്രിയപ്പെട്ട സുദീപൻ ചേട്ടനെ ആശംസകൾ അർപ്പിക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു. വളരെ സന്തോഷം. കാരണം രണ്ട് സന്തോഷമാണ് പ്രധാനമായിട്ട്. ഒന്ന്, ഈ ഹക്കീമും ഷീജയും കൂടെ എന്നെ തോൽപ്പിച്ചതാണ്. ഞാൻ 10 തോറ്റിട്ട് ഇതുവരെ പിന്നെ എഴുതിയിട്ടില്ല, ജയിച്ചിട്ടില്ല. അതാണ് ഒന്നാമത്തെ സന്തോഷം. പിന്നെ കുറെ കാലമായി കാണാതിരുന്ന നമ്മുടെ ഒരു മെമ്പറെ നമ്മുടെ ആശയെ ഇന്ന് ഇതിനകത്ത് കാണാൻ പറ്റി. ഈ രണ്ടും സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഷീജയ്ക്കും ഹക്കീമിനും അവരുടെ വിജയം വെച്ചാൽ ഈ ഇപ്പം എന്നെ അവർ ചോദിച്ച് ഈ ബാസ്കറ്റ്ബോളിനോട് അപേക്ഷിക്കുന്നവരും കൂടി ഇതുപോലെ വന്ന് പരിശ്രമിച്ച് എന്നെ തോൽപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ആശംസകൾ അറിയിക്കുന്നു. അഭിനന്ദനങ്ങൾ. കൂടുതലൊന്നും പറയാനില്ല. താങ്ക് യു സുദീപൻ ചേട്ടാ. അടുത്തതായിട്ട് നമ്മുടെ മൈൻഡിന്റെ പ്രയാൺ എന്ന പ്രൊജക്ടിന്റെ കോർഡിനേറ്ററായ ദിവ്യയെ ആശംസകൾ അർപ്പിക്കാൻ ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ നമ്മുടെ ടീച്ചറുടെ ഓക്ക് കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും, വലിയ ഞങ്ങളെ പോലുള്ള വലിയവർക്ക് എല്ലാവർക്കും നല്ല ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു ടോക്ക് ആയിരുന്നു. ഞാൻ ടീച്ചറിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു, ഒരുപാട് സ്നേഹം. അപ്പം അടുത്തായിട്ട് ഞാൻ നമ്മളുടെ അക്കു ഹക്കീം എന്ന് ഹക്കീമിന്റെ ഹക്കീം നമ്മൾ അക്കു എന്ന് വിളിക്കുന്ന ഹക്കീമും അതുപോലെ തന്നെ ഷീജയ്ക്കും ഒരുപാട് സ്നേഹം, ഒപ്പം ഒരുപാട് അഭിനന്ദനങ്ങളും. അവർക്ക് ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു. ഇപ്പം പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല, തടസ്സം ഉണ്ടായി. പക്ഷെ വീണ്ടും ഒരു അവസരം വന്നു, +2 equivalency എക്സാം എഴുതിയെടുക്കാനൊരു അവസരം വന്നു. അവർ ആ അവസരം നന്നായിട്ട് വിനിയോഗിച്ചു മാത്രമല്ല അതിൽ അവർ വിജയം കണ്ടെത്തുകയും ചെയ്തു. അത് നമുക്ക് എല്ലാവർക്കും മൈൻഡി ഫാമിലിയിലെ ഓരോ കുടുംബാംഗങ്ങൾക്കും വളരെയധികം അഭിമാനം നൽകുന്ന ഒരു നേട്ടം തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അവരുടെ പേരിൽ അഭിമാനിക്കാം. ഇപ്പൊ ഇനി നമ്മൾക്ക് ഇപ്പം തന്നെ പറഞ്ഞു 90 കുട്ടികൾ നമ്മളുടെ പ്രേരണയുടെ പ്രൊജക്റ്റിലുണ്ടെന്ന്. അപ്പം ഈ കുട്ടികൾക്കെല്ലാം ഇവരെ ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ് ഉറപ്പായിട്ടും. ഇനി അടുത്ത വർഷവും നമുക്ക് ഇനിയും ഒരു 2 +2 equivalency എഴുതാൻ വേണ്ടിയുണ്ട്. 10 equivalency എഴുതാനുള്ള കുട്ടികളുണ്ട്. ഇപ്പൊ തന്നെ ഈ വർഷമല്ല അടുത്ത വർഷത്തോട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി 10 ഈ 10 equivalency കുട്ടികൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം ഇവരുടെ ഈ വിജയം, ഇവരുടെ മുന്നോട്ടുള്ള ഈ നല്ല ജീവിതത്തിന് മുന്നോട്ട് നീങ്ങുന്ന
അത് അവർക്കെല്ലാം വളരെയധികമായിട്ട് വളരെയധികം ഇൻസ്പയർ ആകുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് നമുക്ക് ഈ വരുന്ന ഇയർ അല്ല അത് കഴിഞ്ഞത്തെ വർഷത്തേന് നമുക്കൊരു 10 കുട്ടികളാണ് 10th ഈക്വലൻസിൽ ഉള്ളത്. അത് പല ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണ്, 40 വയസ്സിനൊക്കെ മേളിലുള്ള ആളുകൾ വരെ നമ്മളുടെ കൂട്ടത്തിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അതിന് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നില്ല ഒരുപാട് സ്നേഹവും അഭിനന്ദനവും കൊടുക്കുന്ന നമ്മുടെ എല്ലാവരും പറഞ്ഞ പോലെ പ്രേരണ ടീമിനാണ്, പ്രേരണയുടെ കോർഡിനേറ്റേഴ്സിനും അതുപോലെ തന്നെ പ്രേരണയുടെ പാർട്ടായിട്ടുള്ള എല്ലാ ടീച്ചേഴ്സിനും. അവരുടെ ഒരു ശ്രമഫലം കൊണ്ടാണ് ഈ കുട്ടികൾക്കെല്ലാം ഇത്ര നന്നായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി. അപ്പൊ പേരൻസിനെയൊക്കെയാണ് കുട്ടികളുടെ പേരൻസിനെയൊക്കെ നമ്മൾ വിളിക്കുമ്പോഴാണെങ്കിലും അവർ സ്കൂളിലെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നില്ലെങ്കിൽ പോലും ഇതിൽ ഇവർക്ക് അവർ ഇൻട്രസ്റ്റഡ് ആണ്. പ്രേരണയുടെ ക്ലാസ്സുകളിൽ കയറാൻ വേണ്ടി ടീച്ചേഴ്സിനെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഈ ക്ലാസ്സുകളിൽ അവർക്ക് ചേരാൻ താല്പര്യമാണ്. അപ്പൊ അതെല്ലാം നമുക്ക് ഒരുപാട് അഭിമാനം നൽകുന്ന കാര്യം തന്നെയാണ്. ഇനി ഇവരുടെ ഹക്കീമിന്റെയും അതുപോലെ തന്നെ ഷീജയൊക്കെ തുടർ പഠനം, അവർ ഉറപ്പായിട്ടും തുടർ പഠനം ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. അപ്പം മുന്നോട്ടുള്ള പഠനം വളരെ ഭംഗിയായിട്ട് പോകട്ടെ. ഒപ്പം അതുപോലെ തന്നെ ഒരു പഠനത്തിന് ശേഷം അല്ലെ പഠനത്തോടൊപ്പം തന്നെ സ്ഥിരമായിട്ടുള്ള സ്ഥിര വരുമാനത്തോടെ ഒരു ജോലിയും നേടാൻ വേണ്ടി അവർക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി രണ്ടു പേർക്കും, ഷീജയ്ക്കും ഹക്കീമിനും ഒരുപാട് ആശംസകൾ, ഒരുപാട് സ്നേഹം. താങ്ക് യു ദിവ്യ. അടുത്തതായിട്ട് നമ്മുടെ മൈൻഡിന്റെ പ്രൊജക്റ്റായ വിയുടെ കോർഡിനേറ്റർ ഷിബിനെ ആശംസകൾ അർപ്പിക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു. സ്വാഗത പ്രസംഗം ചെയ്ത പ്രേരണയുടെ കോർഡിനേറ്ററായ നമ്മുടെ പ്രിയപ്പെട്ട സിനി ടീച്ചർക്കും അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന മൈൻഡിന്റെ കൺവീനർ ആശാ മേരി തെരീനും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനെത്തിയ എഴുത്തുകാരിയായ ഡോക്ടർ മിസ് തസ്മിൻ ഷിയാബിനും ബഹുമാനപ്പെട്ട മൈൻഡ് ട്രസ്റ്റ് ചെയർമാൻ കൃഷ്ണകുമാർ സാറിനും പിന്നെ എല്ലാ മൈൻഡ് കുടുംബാംഗങ്ങൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വിദ്യാധനം സർവ്വധനാൽ പ്രധാനം, അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. വിദ്യാഭ്യാസം എന്നത് ഒരു വളരെ എളുപ്പമുള്ള ഒരു പ്രക്രിയയല്ല. അതോടുകൂടി അതോടൊപ്പം തന്നെ നമ്മുടെ ശാരീരികവും നമ്മളുടെ പ്രതികൂലമായ ചുറ്റുപാടുകളെയും എല്ലാം തരണം ചെയ്താണ് നമ്മുടെ സുഹൃത്തുക്കൾ ഈ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ശരീരത്തിൻ്റെ പരിമിതികളും ഒക്കെ അവർ തരണം ചെയ്തു. അത് നമ്മൾക്ക് അഭിമാനം തരുന്ന ഒരു ഇതാണ്. അവരുടെയും ഈ വിജയം കൂടുതൽ ഉന്നതിയിലേക്ക് അവർക്ക് എത്താനും മറ്റുള്ളവർക്കൊരു പ്രചോദനമാകാൻ കഴിയട്ടെയെന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ധന്യ നിമിഷത്തിൽ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിച്ച നമ്മുടെ മൈൻഡ് കോർഡിനേറ്റേഴ്സിനോട് നന്ദി പറയുന്നു. ഒപ്പം നമ്മുടെ ഈ പ്രോഗ്രാമിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി മൈൻഡ് പ്രൊജക്റ്റായ സ്പീക്കേഴ്സ് ക്ലബിന്റെ കോർഡിനേറ്ററായ പൂനത്തിനെ ആശംസകൾ അർപ്പിക്കാൻ ക്ഷണിക്കുന്നു. Life never stops teaching. പഠനം ഒരിക്കലും നിർത്തരുത്. ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ അവസരം നൽകുന്ന അധ്യാപകരാണ് നമ്മുടെ ജീവിതം. ആദരണീയ അധ്യക്ഷ ശ്രീമതി ആശാ മേരി തെരീൻ നമ്മളെയൊക്കെ ഏറെ ചിന്തിപ്പിച്ചുകൊണ്ട് ഈ സംഗമം ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ച എഴുത്തുകാരിയും അധ്യാപികയുമായ ശ്രീമതി തസ്മിൻ ഷിഹാബ്, വിജയികൾക്ക് ആശംസ നേർന്നുകൊണ്ട് സംസാരിച്ച മൈൻഡിന്റെ ചെയർമാൻ ശ്രീ കൃഷ്ണകുമാർ, മൈൻഡിന്റെ പ്രോജക്റ്റുകളായ സാഫല്യത്തിന്റെ കോർഡിനേറ്റർ ശ്രീ സുദീപൻ, പ്രയാന്റെ കോർഡിനേറ്റർ ശ്രീമതി ദിവ്യ, വിയുടെ കോർഡിനേറ്റർ ശ്രീമതി ഷിബിന, സാന്നിധ്യം കൊണ്ടും നമ്മുടെ സദസ്സിനെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന മൈൻഡിന്റെ പ്രിയ സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, എൻ്റെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അതിജീവനം എന്ന വാക്ക് എത്ര മനോഹരമാണ്. അതെ, തങ്ങൾക്ക് മുന്നിൽ അവതരിച്ച പ്രതിസന്ധികളെ ഊർജമാക്കി തികഞ്ഞ നിശ്ചിതാർഢ്യം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും നേരിട്ട് +2 സാക്ഷരതാ മിഷന്റെ തുല്യതാ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഹക്കീമിനെയും ഷീജയെയും മൈൻഡ് ആദരിക്കുന്ന ചടങ്ങിലാണ് നാം ഏവരും സാക്ഷ്യം പരിശോധിക്കുന്നത്. വളരെയേറെ സന്തോഷവും അതിലുപരി
അഭിമാനവും ഒക്കെ തോന്നുന്ന ഈ സുന്ദര നിമിഷത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പഠനത്തിന്റെ ഒരു വളരെ ഭംഗിയായ ഘട്ടം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ പുതിയൊരു ഘട്ടത്തിനൊക്കെയുള്ള ചുവടുവെപ്പിനോട് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഭാവിയിൽ തുടർ പഠനത്തിലേക്കുള്ള സഞ്ചാരപാതയിൽ പ്രതിസന്ധികൾ ദിനങ്ങളുടെ അവതരിച്ചാലും അവയെ മറികടക്കാനുള്ള ഉൾക്കരുത്ത് ആർജിക്കാനും അതുവഴി കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ജീവിതത്തിന്റെ വിഷയങ്ങളിലേക്ക് എത്തിപ്പെടാൻ തസ്മിൻ ടീച്ചർ പറഞ്ഞതുപോലെ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മഹത്തായ സംഗമത്തിൽ രണ്ടു വർക്ക് സംസാരിക്കാൻ അവസരമൊരുക്കുന്ന മൈൻഡ് പ്രേരണയോടെ കോർഡിനേറ്റർ ശ്രീജ ടീച്ചറിനും സിനി ടീച്ചറിനും ഞാൻ എന്റെ സന്തോഷം അറിയിക്കുന്നു. അതോടൊപ്പം ഈ സംഗമത്തിന് വിജയത്തിന്റെ പ്രതീക്ഷകളും 1000 വിജയാശംസകളും നേർന്നുകൊണ്ട് ഇത്രയും നേരം എന്റെ വാക്കുകൾ ശ്രവിച്ചിരുന്ന നിങ്ങൾക്ക് എന്റെ 1000 നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. താങ്ക് യു പൂനം. അടുത്തതായിട്ട് ഇന്നത്തെ നമ്മുടെ ഒത്തുകൂടലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രങ്ങളായ ഷീജാമോളും അക്കു അവരുടെ അനുഭവം നിങ്ങളോടൊന്ന് പങ്കുവെക്കും. ആദ്യമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഷീജാമോളെ ക്ഷണിക്കുന്നു. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് ഈ ഒരു നിമിഷത്തിൽ, ഒത്തിരി സന്തോഷമുണ്ട്. പറയാൻ വാക്കുകൾ പോലും അത്ര സന്തോഷം, കണ്ണു നിറഞ്ഞു വന്നൊരു സന്തോഷമാണ്. പിന്നെ 10th class വരെ റെഗുലർ ആയിട്ട് പഠിച്ചതിന് ശേഷം പഠനം നിന്നുപോയി. ട്രീറ്റ്മെന്റിന്റെ ആവശ്യത്തിന് വേണ്ടി പഠനം നിന്നുപോയി. പക്ഷെ പഠിക്കണമെന്ന് വലിയൊരു ആഗ്രഹമാണ്. പക്ഷെ പലരും പറഞ്ഞു എന്തിനാ പഠിക്കുന്നതെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ പഠിച്ചിട്ട് എന്തിനാ മുന്നോട്ട്, എന്തിനാ പഠിക്കുന്നതെന്ന് വെച്ച് ചോദിച്ചു. പക്ഷെ എല്ലാവരും ഒരു സപ്പോർട്ട്, ഉമ്മയായിരുന്നു, ഉമ്മയുടെ ഒരു സപ്പോർട്ട് മാത്രം ഉണ്ടായിരുന്നു പഠിക്കാനൊക്കെ താല്പര്യം ഉണ്ടായി. പിന്നെ മൈൻഡിൽ വന്നതിന് ശേഷമാണ് എനിക്ക് പഠിക്കാനൊരു അവസരം കിട്ടിയത്. അതിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്ന അഷ്ടേച്ചിയോടാണ്. +1 എക്സാം എഴുതുന്നതിന് പരീക്ഷ എഴുതുന്ന സമയത്ത് ഉണ്ട അനുഭവങ്ങളൊക്കെ ഒത്തിരി പ്രതിസന്ധികൾ കടന്നു പോയിട്ടുണ്ട്. അതിനെല്ലാം തരണം ചെയ്യാൻ എന്നെ സഹായിച്ചത് മൈൻഡിലെ ഒരു മെമ്പർമാരാണ്. ആ സ്റ്റേജോട് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. അത് അന്ന് ആ ചേച്ചി അങ്ങനെ ചെയ്ത് അന്നുകൊണ്ടാണ് ഇന്ന് എനിക്ക് +2 ഇത്രയും വിജയം നേടി ഇപ്പം നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പറ്റുന്ന പോലും. +1, +2, +2 യാത്രയാണേലും കൊണ്ടുപോകാൻ എല്ലാം ഒത്തിരി ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. അന്നേരം ഈ +2 എക്സാമിന്റെ സമയത്ത് കൊണ്ടുപോകാൻ ആളില്ലാതെ ഒത്തിരി വിഷമിച്ചേ. +1 അതിനേക്കാളും +1 അത്രയും മാർക്കെല്ലാം ലഭിച്ച് +2 എഴുതാൻ പറ്റാത്തൊരവസ്ഥയിലാകുമെന്ന ഒരവസ്ഥയിലായിരുന്നു. അന്നേരം ഞാൻ ഗീതുവിനോട്, നമ്മുടെ ഗീതുവിനോട് ഇങ്ങനെ പറഞ്ഞപ്പം തന്നെ കുറച്ച് കഴിഞ്ഞപ്പം ജോണേട്ടൻ എന്നെ വിളിച്ചിട്ട് എന്താ പ്രശ്നം, അന്നേരം കൊണ്ടുപോകാൻ ആളില്ലെന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് തന്നെ പേടിക്കുവൊന്നും വേണ്ട, ടെൻഷൻ ആവണ്ട, നമുക്ക് എക്സാം എഴുതാൻ പറ്റും, അങ്ങനെ ആളെ ഇവരെ ഏർപ്പാടാക്കി തന്നു. അങ്ങനെ ഈ മൈൻഡാണ്, മൈൻഡിൽ എല്ലാരോടും നന്ദി പറയുന്നു. ഈ ഇങ്ങനെ ഒരു ഈ അനുമോദന ചടങ്ങ് നടത്തിയ പേരനോടും എല്ലാവരും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഈ വാക്കുകള് ഇനി പഠിച്ച് മുന്നോട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു വലിയ ഇൻസ്പിറേഷൻ ആയിട്ട് തീരട്ടെ. അടുത്തതായിട്ട് നമ്മുടെ അക്കു ഹക്കീം എന്ന നമ്മുടെ പ്രിയപ്പെട്ട അക്കു സംസാരിക്കും. ഹായ്, ഗുഡ് ഈവനിങ് ഓൾ. ഞാന് എന്റെ 2007-08 ഞാൻ എന്റെ 10th class എക്സാം എല്ലാം കഴിഞ്ഞ് അതിന് ഞാന് പഠിത്തം നിർത്തിയത് 2008-09. അങ്ങനെ ഞാൻ ഒരുപാട് കൊല്ലം ഇങ്ങനെ ഇത് വെറുതെ പാട്ടും എല്ലാം കേട്ട് അങ്ങനെയാണ് ജീവിതം നീക്കിക്കൊണ്ടിരുന്നത്. അപ്പോ എനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ കുറെ കാലം എത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മൈൻഡിൽ വന്ന് ഞാൻ പെട്ടത്. മൈൻഡിൽ വന്ന് പെട്ടപ്പോ ആദ്യം ഫസ്റ്റ് മൈൻഡിൽ വന്ന് പെട്ട് കുറെ ഒന്ന് ഞാൻ അത്രക്ക് ശക്തിയില്ലാത്ത പോലെ, ഊർജമില്ലാത്ത ഒരാളെ പോലെ ആയിരുന്നു. പിന്നെ അതിൽ വന്ന് ഒരു കൊല്ലം കഴിഞ്ഞ് 2018 December ഞാൻ ഈ തുല്യതാ കോഴ്സിനെ കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെ അപ്പോ ഞാന് ആദ്യം മൈൻഡിലാണ് വന്ന് ചോദിച്ചത് തുല്യതാ കോഴ്സിനെ കുറിച്ച്. അപ്പൊ എനിക്ക് ആദ്യം അതിനുള്ള ഉത്തരം തന്ന രണ്ടുപേരാണ്, ഒന്ന് ആശ ചേച്ചിയും കൃഷ്ണേട്ടനുമാണ്. അങ്ങനെ അവര് അതിനുള്ള ശക്തിയെല്ലാം തന്നു. അങ്ങനെ അവരുടെ ഒരു ബലത്തിനാണ് ഞാൻ റഷ് ചെയ്ത്. അങ്ങനെ 2019 December 1 എക്സാം എഴുതി.
അത് എഴുതിയെന്ന് വെച്ചാ ഞാൻ ഒരുപാട് ബുക്കുകളൊക്കെ വായിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അത് ഒരു പേജൊക്കെയാണ് എനിക്ക് ഡേ ഒരു ദിവസം വായിക്കാനൊക്കെ പറ്റിയിരുന്നു. പിന്നെ പ്ലസ് വണ് എനിക്ക് ആരും പറഞ്ഞുതരാനും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതില് ദിവ്യ ചേച്ചിയാണ് ഇടയ്ക്ക് എന്നെ വിളിച്ച് ഓരോന്ന് ക്ലാസ്സുകൾ എടുത്തന്നായിരുന്നു പഠിക്കേണ്ട ഇതൊക്കെ. അല്ലാതെ റെഗുലറായിട്ട് ഒരു ക്ലാസ് ഞാൻ എവിടെയും പോയിട്ടില്ല. അങ്ങനെ പ്ലസ് വൺ എക്സാം കഴിഞ്ഞ് വന്നു എനിക്ക് ഇംഗ്ലീഷിലായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നിയത്. അങ്ങനെ അതാ പ്ലസ് വൺ റിസൾട്ട് വന്നപ്പോൾ ഇംഗ്ലീഷിൽ ഞാൻ എനിക്ക് വിജയിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാനത് അതെനിക്കൊരു മനസ്സിലൊരു ആദ്യം വിഷമമായി. പിന്നെ ഞാൻ പ്ലസ് ടുവിൽ അത് അതിനെല്ലാം പകരം വീട്ടി എഴുതി എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇംഗ്ലീഷിന് കൂടുതൽ ഇംഗ്ലീഷ് എവിടെയൊക്കെ പഠിക്കാൻ പറ്റുമോ അവിടെ എല്ലാം ഞാൻ കയറി പഠിച്ചു തന്ന. അങ്ങനെ യൂട്യൂബിലെല്ലാം നോക്കി അങ്ങനെ ഒരുവിധ പ്ലാറ്റ്ഫോം വഴിയാണ് ഞാൻ അങ്ങനെ അത് ചെയ്തു. പ്ലസ് ടു എക്സാം വന്നു. അങ്ങനെ എല്ലാ പരീക്ഷൻ്റെ ടൈമായപ്പോൾ അടുത്തോണ്ടിരിക്കുമ്പോൾ ടെൻഷനാണ് എങ്ങനെ പോവും എന്നുള്ളത്. അങ്ങനെയാണ് മൈൻഡ് വഴി തന്നെ പ്രജായിത പറഞ്ഞ ഫൗണ്ടേഷൻ പരിചയം അവര് അവരുടെ വണ്ടി തരിയത് വണ്ടിയും ഡ്രൈവറും വന്ന് തന്നെ ഡെയിലി കൊണ്ടുപോയി വരുമായിരുന്നു. അങ്ങനെ പ്ലസ് ടു എക്സാം ഞാൻ അവിടെ ഒരുപാട് കാര്യം ഇരുന്ന് ഇരിക്കുമ്പോൾ വേദനയും എല്ലാം കാര്യങ്ങളോടുകൂടിയാണ് ഞാൻ എക്സാമും കാര്യങ്ങളും എഴുതി. അതുപോലെ സ്കൂളിൽ നിന്നും കോർഡിനേറ്റേഴ്സും എല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. അവരിപ്പോഴും സപ്പോർട്ടായിട്ട് ഇങ്ങനെ വിളിക്കും, എല്ലാ കാര്യങ്ങളും ഇപ്പോഴും ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പഠിച്ച് ഒരുവിധം കഴിഞ്ഞിപ്പോൾ അടുത്ത റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇംഗ്ലീഷിൽ പോയത് കൂടി ചേർത്ത് ഒരുപാട് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി ഇംഗ്ലീഷിൽ. ബാക്കിയുള്ള സബ്ജക്റ്റൊന്നും കുഴപ്പമില്ല, ഇംഗ്ലീഷ് ആണ് എനിക്ക് റിസൾട്ട് വരുന്ന വരെ പേടിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പരിശ്രമിച്ച എന്തും നമ്മളെ കൈപ്പിടിയിലെത്തിക്കാന്ന് എനിക്ക് ഇതോടുകൂടി മനസ്സിലായി. എനിക്ക് കുറേ കാര്യങ്ങളിപ്പോൾ ഇതിന് ശേഷം എനിക്ക് കുറേ അംഗീകാരങ്ങളും ഒരുപാട് അനുമോദങ്ങളും എല്ലാം എനിക്ക് കിട്ടി. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. ഇതെല്ലാം കിട്ടിയ ഭയങ്കര സന്തോഷം തോന്നുന്നു. ഞാൻ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഇനി ഒരുപാട് കുഞ്ഞുങ്ങൾ പഠിച്ചു വരുന്നുണ്ട് എന്നറിയാം. അപ്പോൾ അവർ പഠനം നിർത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പഠനമാണ് നമ്മളെ ഒരു ഊർജം എന്ന് പറയാനുള്ളത്. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ പറ്റിയ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോ എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. എല്ലാ സപ്പോർട്ടും കൂടെ നിന്ന എല്ലാവർക്കും ആരുടെ പേര് വിട്ടുമെന്ന് അറിയില്ല എല്ലാവരും. എന്നാലും എല്ലാവർക്കും നന്ദി പറയണം. താങ്ക് യു. താങ്ക് യു അക്കു. അക്കു പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും ഓർത്തു വയ്ക്കാം, പഠനം ഒരിക്കലും നിർത്തരുത്, പഠനമാണ് ഊർജം. ആ വാക്കുകൾ എല്ലാവരും ഇപ്പൊ പഠിക്കുന്ന കുഞ്ഞുങ്ങളും മാതാപിതാക്കളും ഓർത്തു വെച്ചോളുക. അടുത്തതായിട്ട് കൃതജ്ഞത അർപ്പിക്കുന്നതിനായിട്ട് നമ്മുടെ പ്രേരണ കോർഡിനേറ്റർ പ്രിയപ്പെട്ട ശ്രീജ ടീച്ചറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങില് നന്ദി അറിയിക്കുക എന്നുള്ളതാണ് എന്റെ കടമ. അപ്പം ആദ്യമായിട്ട് തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച രണ്ടാം വട്ടവും ഇവിടെ എത്തിയ നമ്മുടെ മുഖ്യ അതിഥിയായ തസ്മിൻ ടീച്ചർക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം ആദ്യത്തെ തവണ ടീച്ചറുടെ ഒരു ക്ലാസ് കേട്ടപ്പോൾ കുറെ അമ്മമാര് നല്ല ക്ലാസ്സായിരുന്നു, സമയക്കുറവ് പോലെ തോന്നി, ഒന്നുകൂടെ കേൾക്കണം തോന്നി എന്ന് കുറെ പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ഒരു വിഷമവും ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ രണ്ടാം തവണയും ടീച്ചറെ വിളിച്ചത്. ഒരു മടിയോ ഒന്നും കൂടാതെ ടീച്ചർ
ഇതില് വരാന്ന് താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിനൊരു വലിയ നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ സിനി ടീച്ചർ, അതുപോലെ ആശംസകൾ അർപ്പിച്ച കെ കെ, സുദീപേട്ടൻ, ദിവ്യ, നമ്മുടെ പൂനം, ഷിബിന, പിന്നെ അങ്ങനെയുള്ള എല്ലാവർക്കും ഞാൻ ഈ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. ഇതുകൂടാതെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കാരണക്കാരായ, ഈ പരിപാടി നടത്താൻ കാരണക്കാരായ അക്കുവിനും ഷീജയും എത്ര അഭിനന്ദിച്ചാലും മതിയാവൂല. അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ സ്വന്തമായ കഠിന പ്രയത്നം കൊണ്ടാണ് അവരിത്രയും എത്തിച്ചേർന്നത്. അതൊരു നമ്മുടെ ഷീജ ഇപ്പം മൈൻഡിലെ പ്രേരണയിലെ ടീച്ചറാണ്, 4ാം ക്ലാസ്സിന്റെ മൊത്തം ചാർജും ടീച്ചറാണ്. അതുപോലെ മറ്റുള്ള സബ്ജക്റ്റുകളും എടുക്കുന്നുണ്ട്. ഷീജയ്ക്ക് ആശംസകൾ. അതുപോലെ അക്കുവിനും നല്ല തിരക്ക് തന്നെയാണ്. അക്കുവിനെ ഞാൻ ടീച്ചർ ജോലിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. അപ്പൊ അക്കുവിന് വേറെ എന്തൊക്കെ തിരക്കുള്ളത് കൊണ്ട് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് മാറ്റി നിർത്തിയത്. അപ്പൊ ഇനി അവർക്ക് രണ്ടുപേർക്കും തുടർ പഠനം, ഡിഗ്രിക്ക് പോകാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് അവരുടെ പഠനത്തിന്റെ ഉയരങ്ങൾ അങ്ങ് താണ്ടട്ടെ, അവര് പഠിച്ച് ഏറ്റവും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം എല്ലാവർക്കും.